ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമതായ നഗരഗ്രാമധാരിണി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭഗവത്ഗീത പഠനത്തിന്റെ 3ാമത്തെ ചാപ്റ്ററിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മള് കുറച്ച് ശ്ലോകങ്ങൾ നമ്മൾ നോക്കിയില്ലേ. കർമ്മയോഗം എന്താണ് നമ്മൾ പഠിച്ചു. അകർമ്മ വികർമ്മ എന്താണ്, സകാമ കർമ്മ എന്ന് പറഞ്ഞാൽ എന്താണ്. അതുപോലെ തന്നെ ലാഡർ ഏറ്റവും ആദ്യം താഴെ വരുന്നത് എന്താണ്, കർമ്മകാന്ഡം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ കർമ്മയോഗം വരും. അത് കഴിഞ്ഞാൽ എന്താണ്, സകാമ കർമ്മം എന്നുള്ള അങ്ങനത്തെ പ്രവൃത്തികൾ. പിന്നെ നിഷ്കാമ കർമ്മം വരും. അതിന് ശേഷമാണ് നമ്മൾ എന്ത് പറഞ്ഞത്, ഏറ്റവും ഭക്തിയോഗം. ഭക്തിയോഗത്തിൽ എങ്ങനെയാ തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മൾ എന്തിലേക്ക് പോകും, ഭാവ സ്റ്റേജ്, പ്രേമ സ്റ്റേജിലേക്ക് പോകും അല്ലേ. അത് അങ്ങനെയാണ്. പക്ഷെ മറ്റേതിലെല്ലാം എങ്ങനെയാണ്, എല്ലാം കഴിഞ്ഞിട്ടാണ് നിഷ്കാമ കർമ്മ കഴിഞ്ഞ് ലാസ്റ്റ് ഭക്തിയോഗം തുടങ്ങുകയാണ് ചെയ്യുന്നത്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ബാക്കി ഏത് മെത്തേഡിൽ കൂടെ പോവുകയാണെങ്കിലും നമ്മൾ ജ്ഞാനയോഗം, എന്താണ് അഷ്ടാംഗയോഗ എന്നുള്ള ലെവലിലൊക്കെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് സ്റ്റെപ്പുകൾ കയറിയിട്ട് ഭഗവാന്റെ അടുത്ത് എത്തുന്ന മാതിരിയാണ്. മറ്റേതാണെങ്കിലോ നമ്മൾ അത്രയും സ്പീഡായിട്ട് ഒരു എക്സ്കലേറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അത്രയും വേഗം ഭഗവാന്റെ അടുത്ത് എത്തുന്ന മാതിരിയാണ്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഈ ജ്ഞാനയോഗത ആണെന്നുണ്ടെങ്കിലും എന്താണ് അഷ്ടാംഗ യോഗ ആണെന്നുണ്ടെങ്കിലും അതിന്റെ അവസാനമായിട്ട് വരുന്നത് ഭക്തിയോഗം തന്നെയാണ്, ഭഗവാനോടുള്ള ഭക്തി തന്നെയാണ്. പക്ഷെ ഭക്തിയോഗത്തിൽ നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യുന്നത്, എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് കർമ്മയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാനുമായിട്ടുള്ള ബന്ധം. അതാണ് എങ്ങനെ ഭഗവാനുമായിട്ട് നമ്മൾക്ക് ബന്ധപ്പെടാം. അപ്പൊ ഈ കർമ്മയോഗ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാല് അഭിധേയ എന്ന് പറഞ്ഞ സെക്ഷനാണ്. അതായത് നമ്മൾ ആദ്യം തന്നെ ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കുന്നു. നമ്മൾ പറഞ്ഞൂലേ, ഭഗവാന്റെ അടുത്ത് നിന്ന് പിണങ്ങി പോകുന്ന ആൾക്കാരാണ് നമ്മള്. നമുക്ക് ജലസായിട്ട്, അതായത് അസൂയ തോന്നിയിട്ട് നമ്മൾക്ക് സ്വയം കൺട്രോൾ ആവണം, എല്ലാം നമ്മളായിരിക്കണം നമ്മളുടെ എന്താണ് ചെയ്യുന്ന പ്രവർത്തികളുടെ എല്ലാത്തിന്റെയും എന്താ പറയാ ഓണർ എന്ന് പറയില്ലേ, ഉടമസ്ഥൻ എന്ന് പറയുമല്ലോ. അപ്പൊ അങ്ങനെ ആവണം എന്ന് വിചാരിച്ചത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, പിണങ്ങി പോരുന്നു നമ്മൾ വീട്ടിൽ നിന്ന് അല്ലെ. ഇനി എന്ത് ചെയ്യണം, അച്ഛനെയും അമ്മയും നല്ല സോപ്പിട്ട് പിടിക്കണം അല്ലെ. തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യാണ്ട് ഏതെങ്കിലും അച്ഛനമ്മയും മക്കളെ പുറത്താക്കൂ ഇല്ല അല്ലെ. അപ്പൊ നമ്മൾ പോകുന്നു. അപ്പൊ ഇനി തിരിച്ചു, പക്ഷെ അവര് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ. പക്ഷെ എങ്ങനെ ഉണ്ടാവണം, കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്. എങ്ങനെ ഇനി തിരിച്ചു വന്നിട്ട് ഇതിന് മുമ്പത്തെ മാതിരി പെരുമാറാൻ പാടില്ല എന്നുള്ളത്. അതാണ് കണ്ടീഷൻ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളാണെന്നുണ്ടെങ്കിലും ഇപ്പൊ നമ്മൾ ഒരു ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങി, ചീത്ത കൂട്ടുകെട്ട് വന്നു, കുടിക്കാൻ തുടങ്ങി എന്നുള്ള ഒരു മകൻ വീട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ എന്ത് കണ്ടീഷൻ വെക്കും, ഇതൊന്നും ചെയ്യാൻ പാടില്ല വീട്ടില്. അതായത് നല്ല കുട്ടിയായിട്ട് തിരിച്ചു വരണം എന്നല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമ്മളുടെ മക്കള്. അതുപോലെ തന്നെയാണ് ഭഗവാൻ നമ്മളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്, ഇനി വീണ്ടും
ഇങ്ങനത്തെ ഒരു റെബലിസം, അതായത് എന്താണ്, സ്വയം സന്തോഷിക്കണം എന്നൊക്കെ പറഞ്ഞു പോയിട്ട് എന്താ ചെയ്യുന്നത്, എന്നിട്ട് കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു കുട്ടിയുടെ കഥ പറയും. ഒരു കുട്ടി, ഒരു കൗമാരപ്രായത്തിലെത്തിയ ഒരു കുട്ടി, അത്രയധികം പ്രായമായിട്ടില്ല, ഒരു 10-11 വയസ്സ് ആ സമയത്താവുമ്പോ വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അച്ഛൻ ഭയങ്കര ഡിസിപ്ലിൻഡ് ആണ്, അമ്മയും ചീത്ത പറയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങനെയൊന്നും ഇരിക്കാൻ പറ്റില്ല, എനിക്ക് കുട്ടികളുടെ കൂടെ കൂട്ടുകൂടി കളിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പുറത്തു പോവാണ്. വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞിട്ട് 1-2 കൊല്ലം അവിടെ പോയി കഴിഞ്ഞാൽ കയ്യിൽ കുറച്ച് പൈസ എടുത്തിട്ടാണ് വരുന്നത്. നല്ല പൈസയുള്ള വീട്ടിലത്തെ കുട്ടിയാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ 1-2 കൊല്ലത്തില് അത്രയും ചീത്ത കൂട്ടുകെട്ടുകൾ, എല്ലാ ചീത്ത സ്വഭാവങ്ങളും, എല്ലാം, കിടന്നുറങ്ങണത്, കയ്യിലത്തെ പൈസയൊക്കെ കഴിഞ്ഞു. അതുവരെയ്ക്കും നിറയെ ആൾക്കാരുണ്ടായി കൂടെ, കുട്ടികളൊക്കെ. അത് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായി വിട്ടുപോയി. പിന്നെ എന്തായി, തിരിച്ചു വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, തെരുവ് തന്നെ ശരണം എന്നുള്ള അവസ്ഥയിൽ എത്തുമ്പോ ആ കുട്ടി ആരോ ഇങ്ങനെ പരിചയമുള്ള ആൾ, കുറെ ദൂരെയാണ് വീട്ടിൽ നിന്ന്. അപ്പൊ അച്ഛനും അമ്മയും അന്വേഷിക്കേണ്ട എല്ലാ തരത്തിലും, പക്ഷെ എവിടെയാണ് കുട്ടി പോയെന്ന് അറിയില്ല, കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അപ്പൊ ഏതോ ഇവർക്ക് അറിയുന്ന ഒരാള് ഈ കുട്ടിയെ കാണുകയാണ്. എന്നിട്ട് ഇങ്ങനെ കൺവിൻസ് ചെയ്യാൻ നോക്കണം. പക്ഷെ അവൻ മറന്നുപോയി. അവന്റെ അത്രയോ കൊല്ലങ്ങൾ കഴിഞ്ഞു പോയി, 4-5 കൊല്ലങ്ങൾ കഴിഞ്ഞു പോകുമ്പോ ആ വീടുമായിട്ടുള്ള ബന്ധങ്ങള് എല്ലാം മറന്നുപോയി കഴിഞ്ഞു. കാരണം അത്രയും കൂട്ടുകെട്ടിൽ മുഴുകിയ ഒരു കുട്ടിയാണ്. അപ്പൊ തിരിച്ച് നീ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, നിനക്ക് വീട്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. വിളിക്കുമ്പോ കൂട്ടാക്കണില്ല. അവന് വിശ്വാസം തോന്നണില്ല, ആരോ എന്തോ പറയുന്നു, ആയിരിക്കാം, ഞാൻ പോകുന്നതായിരിക്കാം എന്നുള്ള ആ ഒരു ലെവലിലാണ് ആ കുട്ടി അതിനെ കാണുന്നത്. അതിനുശേഷം വീണ്ടും അയാൾ വരാം. അപ്പൊ വീണ്ടും കഷ്ടപ്പാട് കൂടെയാണ്, കയ്യിലൊന്നുമില്ല, ചില സമയത്ത് ഭക്ഷണമില്ല, അങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പിടിയുടെ തിണ്ണയിലൊക്കെ കിടക്കുമ്പോൾ പോലീസുകാരൊക്കെ വന്ന് ഓടിക്കുന്നുണ്ട്, ആ ഒരവസ്ഥ. അതിനൊക്കെ വരുമ്പോ അവസാനം വീണ്ടും അയാളെ കാണുകയാണ്. അയാൾ വരെയാണ്, നിന്റെ അച്ഛൻ പറയുന്നുണ്ട് വരാനായിട്ട്, നീ വാ, ഞാൻ നിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് നിന്നെ കൊണ്ടുപോവാ എന്ന് പറഞ്ഞു വിളിക്കുമ്പോ അവസാനം വേറൊരു ഗതിയില്ല എന്നുവെച്ചാൽ എല്ലാം കൊണ്ടും, അല്ലെങ്കിൽ ജയിലിലൊക്കെ പോയി കിടക്കണം എന്നുള്ള ഒരു അവസ്ഥ വരുമ്പോഴാണ് ആ കുട്ടി അയാളുടെ പിന്നാലെ പോവുകയാണ്. പിന്നാലെ പോയി അവിടെ എത്താൻ തുടങ്ങുമ്പോഴാണ് മനസ്സിലാവുന്നത് എല്ലാം പരിചയമുള്ള സ്ഥലങ്ങൾ മാതിരിയാണ് തോന്നുന്നത്. ഓ, ഇവിടെയൊക്കെ നമ്മൾ ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒരു ഇതിലേക്ക് തിരിച്ചു വരികയാണ് അവൻ. അപ്പൊ അതുപോലെയാണ് നമ്മളുടെ അവസ്ഥ. അത് കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴാണ് അച്ഛനും അമ്മയൊക്കെ അത്രയും സന്തോഷത്തോടു കൂടി കുട്ടിയെ വെൽക്കം, അപ്പൊ അയാൾ പറഞ്ഞിട്ട് ഇങ്ങനെ കുട്ടിയെ കൊണ്ട് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ അത്രയും സന്തോഷത്തോടു കൂടിയിട്ട് വെൽക്കം ചെയ്യാനായിട്ട് നിൽക്കുകയാണ് കുട്ടിയെ. അപ്പോ അങ്ങനെയാണ് നമ്മളുടെ അവസ്ഥയും. നമ്മൾ മറന്നു പോയിരിക്കുകയാണ് ആ ബന്ധം ഭഗവാനുമായിട്ടുള്ളത്. നമ്മൾ എന്തൊക്കെ ചീത്ത കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരുന്നത് നമ്മൾക്ക് ഓർക്കാൻ സാധിക്കുന്നില്ല, അല്ലെ? നമ്മൾ മറന്നു പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ്. അപ്പോ ഭഗവാൻ നമ്മളെ അതുപോലെയാണ് വെയിറ്റ് ചെയ്യുന്നത്. പക്ഷെ എന്താണ്, നമ്മൾ ഇനി നമ്മൾ എന്ത് കർമ്മം ചെയ്തിട്ടാണോ വന്നത് ആ കർമ്മങ്ങൾ അവിടെ പോയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെ? അങ്ങനെ നമ്മളെ സ്വീകരിക്കൂ ആരെങ്കിലും വീട്ടിലേക്ക് സ്വീകരിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം, അത്രയും നമ്മൾ ഈ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് അത്രയും മനസ്സ് ശുദ്ധമായാൽ മാത്രമാണ് നമ്മൾക്ക് അവിടേക്ക് കയറാൻ പറ്റുള്ളൂ. അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് അതിനെ സഹായിക്കുന്നതാണ് ഗുരു. ഇപ്പൊ അവിടെ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരാൾ വന്നു, പരിചയമുള്ള ഒരാൾ വന്നു, അല്ലെ, അവര് വീട്ടില്. അപ്പൊ അതുപോലെ നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് വരുന്ന, നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരാളാണ് ഗുരു എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ നിങ്ങൾ ഇസ്കോണിന്റെ ക്ലാസ്സിൽ ഇരിക്കുകയാണ്. അപ്പൊ പ്രഭുപാദം മതി, നമ്മൾക്കറിയില്ല എന്തുകൊണ്ട് എല്ലാവരെയും ബന്ധിപ്പിച്ച് നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നിരിക്കണോ എന്നുള്ളത്. അത് ഇപ്പൊ നമ്മളെ ബന്ധിപ്പിക്കുന്നത് പ്രഭുപാദയാണ്. പ്രഭുപാദയുടെ പുസ്തകത്തിൽ ത്രൂ ആണ് നമ്മളിവിടെ ഭഗവത്ഗീത ക്ലാസ് പഠിക്കാനിരിക്കുന്നത്, അല്ലെ? പ്രഭുപാദയാണ് അതിന്റെ ഭാവാർത്ഥങ്ങൾ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഏതൊക്കെ തരത്തിലാണ് ഭഗവാൻ നമ്മളെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നത്? അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഒരാള് നമ്മളുടെ ജീവിതത്തിൽ വന്നു. ഇനി നമ്മൾക്ക് പോവേ വേണ്ടു. അതായത് അവരെ കൈ പിടിച്ചിട്ട് നമ്മൾക്ക് പോവാം, അവിടെ എത്താനായിട്ട് സാധിക്കും. അപ്പൊ ആ ഭാഗ്യം എല്ലാവർക്കും കിട്ടില്ല. എത്രയോ കോടാനുകോടി ആൾക്കാരുണ്ട്, അല്ലെ, ഈ ലോകത്തിൽ. എത്ര പേര് ഭഗവത്ഗീത പഠിക്കണം, അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ അനുഗ്രഹം കിട്ടിയിട്ട് ഇങ്ങനത്തെ ക്ലാസ്സുകളിൽ വന്ന് ചേരുന്നുണ്ട്. അത് വളരെ റെയർ ആണ്. അത് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ് എന്നുള്ളത്. അപ്പൊ കർമ്മയോഗത്തിന്റെ അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ് നമ്മള്. ഇത് രാധാഗോവിന്ദ് ടെമ്പിളിലെ, നമ്മൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ത്രൂ അല്ലേ നമ്മൾ പഠിക്കുന്നത്, അവിടുത്തെ രാധാഗോവിന്ദ്ജിയാണ് കേട്ടോ. ഇതാണ് പ്രഭുപാദയുടെ പുസ്തകമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി 21ാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിക്കുന്നത്. യത് യത് ആചരതി ശ്രേഷ്ഠാസ് തദ്ദേവേതരോ ജനാഃ സയത് പ്രമാണം കുരുതേ ലോകാസ്തത് അനുവർത്തതേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? യത് യത് ആചരതി ശ്രേഷ്ഠാസ് എന്നാണ് പറയുന്നത്. ശ്രേഷ്ഠരായ വ്യക്തികള് എന്തെന്തൊക്കെ ചെയ്യുന്നു, യത് യത് എന്തെന്തൊക്കെ
ചെയ്യുന്നു, ചരതി എന്ന് പറഞ്ഞ ചെയ്യുന്നു. അപ്പൊ ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികള് എന്തെന്തൊക്കെ ചെയ്യുന്നു, തത് തത് ദേവേ തരോ ജനാഹ, തത്തത് ഏവേ എന്നാണ്, തത് തത് എന്നാണ് കേട്ടോ അവിടെ ശരിക്കും വരിക. അത് കൂട്ടി കൂട്ടി പറയുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. തത് തത് എന്ന് പറഞ്ഞാൽ അത് അതൊക്കെ, യത് യത് ഏതൊക്കെ ശ്രേഷ്ഠരായ വ്യക്തികൾ ചെയ്യുന്നു, തത് തത് അത് അതൊക്കെ എന്ത് ചെയ്യും, സാധാരണ ജനങ്ങൾ അനുകരിക്കും. നമ്മൾക്ക് അറിയുന്ന കാര്യമാണ് അല്ലേ. അപ്പൊ ഇപ്പൊ നമ്മളുടെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാല് ഒരുമാതിരി ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ എന്ത് പറഞ്ഞാലും അത് ചെയ്യാനായിട്ട് ആൾക്കാരുണ്ടാവും, അത് അനുകരിക്കാനായിട്ട് ആൾക്കാരുണ്ടാവും. അവരുടെ ഡ്രസ്സ് ആവട്ടെ, ഹെയർ സ്റ്റൈൽ ആവട്ടെ, എല്ലാം നമ്മൾ ഭൗതികമായിട്ട് കാര്യങ്ങളെല്ലാം അനുകരിക്കും. അതുപോലെ അവർ ഏത് മാനറിസത്തിൽ പെരുമാറുന്നു എന്നുള്ളത് നോക്കി നമ്മൾ പഠിക്കാൻ ശ്രമിക്കും. അതുപോലെ കൊച്ചു കുട്ടികള് അപ്പൊ നമ്മള് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണെന്നുണ്ടെങ്കിൽ, എന്താണ് ഹോം ടേക്ക് എന്നുണ്ടെങ്കിൽ, അപ്പോ നമ്മളുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ഒരു അമ്മ അച്ഛൻ ചെറിയ കുട്ടികൾ, ഇപ്പൊ 2 വയസ്സോ 3 വയസ്സുള്ള ഒരു കുട്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മിക്കവാറും അവര് അമ്മ എന്ത് ചെയ്യുന്നു അത് തന്നെ അനുകരിക്കും, അല്ലെങ്കിൽ അച്ഛൻ എന്ത് ചെയ്യുന്നു അത് തന്നെ അനുകരിക്കും. അപ്പൊ നമ്മളുടെ വാക്കുകൾ, അവരോട് ഓരോരുത്തരോടും പറയുന്ന വാക്കുകൾ എത്രയും ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ കണ്ടോണം, എന്താ ചെയ്തു വെച്ചേക്കണേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയും അല്ലേ. പക്ഷെ അനാവശ്യമായിട്ടുള്ള വാക്കുകൾ നമ്മളുടെ വാക്കിൽ നിന്ന്, ടോൺ ദേഷ്യത്തിലാവാം കാരണം അവരെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷെ ഒരിക്കലും നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ചീത്ത വാക്കുകളാവരുത്. കാരണം നാളെ അവര് റിപ്പീറ്റ് ചെയ്താൽ, അത് നമ്മൾ എപ്പോഴും ഒരു എക്സ്പെക്ടേഷൻ നമ്മൾ വെക്കണം. എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർ എന്തായാലും തിരിച്ചു ചെയ്യും. അപ്പോൾ ഒരു പരിധി കഴിഞ്ഞിട്ട് ഒരു ഏജ് കഴിയുമ്പോൾ നമ്മൾ എന്ത് വാക്കുകളാണോ അവരോട് ഉപയോഗിച്ചിരുന്നത് ആ വാക്കുകൾ തന്നെയാണ് അവർ നമ്മളോട് തിരിച്ചുപയോഗിക്കുക. കാരണം അതിന്റെ വരുമരായികളൊന്നും അവർ ആലോചിക്കില്ല, കാരണം അവർ കേട്ട് പഴകിയിട്ടുള്ളത് അതാണ്. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ഏതാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു വാക്ക് നമ്മളുടെ വായിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതാണ് എന്താണെന്നുണ്ടെങ്കിൽ, ഈ വാക്ക് എന്റെ മകൻ ഓർ മകള് എന്നോട് തിരിച്ചു പറഞ്ഞാൽ അത് എനിക്ക് എങ്ങനെയുണ്ടാവും. അപ്പൊ എനിക്കതിന് സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വാക്കുകളായിരിക്കണം നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നത്. അതാണ്. അപ്പൊ ഒരു പാരന്റിങ് എന്ന് പറയുന്നത് അത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് ശരിക്കും പറഞ്ഞാല്. അപ്പൊ എപ്പോഴും നോക്കിക്കോളൂ, ഒരു വീട്ടിൽ എപ്പോഴും ഒരു ഒരാള് കുടിക്കുന്ന ആളാണെന്ന് വിചാരിച്ചോളൂ, കള്ളു കുടിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അയാളുടെ വീട്ടിൽ നോക്കിക്കഴിഞ്ഞാല് നമ്മൾ വിചാരിക്കുക എന്താണ്, അവരെ അമ്മയെ അടിക്കുന്നുണ്ടാവും വന്നിട്ട്, ഇതൊക്കെ ആ കുട്ടി കണ്ടു വളരുന്നുണ്ട്. പക്ഷെ 99% ഈവൻ 95% കൂടി നമുക്ക് പറയാൻ പറ്റില്ല, 99% നോക്കിക്കഴിഞ്ഞാലും ആ കുട്ടികൾ അച്ഛനെയാണ് അനുകരിക്കുക. അവരൊരു ഏജ് കഴിയുമ്പോൾ വീണ്ടും അവർ കുടിക്കും, അവരും അതേ പ്രോസസ് റിപ്പീറ്റ് ചെയ്യും. അപ്പൊ നമ്മൾക്ക് തോന്നാം എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. കാരണം അവര് കണ്ടതാണ്, അവർ അത്രയും അനുഭവിച്ചതാണ്, അവർ അടി കിട്ടിയതാണ്, അതുപോലെ തന്നെ അമ്മയെ അടിക്കുന്നത് കാണുന്നുണ്ട്. അപ്പൊ അത് ഒരിക്കലും ചെയ്യരുതെന്നല്ലേ വിചാരിക്കേണ്ടേ. 1% ആണ് എഗൻസ്റ്റ് ആയിട്ട് പോവുക, അതിനോട് അത്രയും വെറുപ്പ് വരും അവർക്ക്. അത് ഞാൻ അങ്ങനെ ചെയ്യില്ല എന്നുള്ളൊരു വാശി വരുന്നത് ഒരു 1% മാത്രമാണ്. നമ്മൾ എന്താണോ കണ്ടു പഴകുന്നത് അത് തന്നെയാണ് നമ്മളുടെ റിപ്പീറ്റേഷൻ വരിക. എന്റെ അച്ഛൻ അങ്ങനെയാണ് ചെയ്തിരുന്നത്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു, അതിൽ തെറ്റൊന്നുമില്ല. ആ ലെവലിലാണ് എല്ലാവരും കാണുക. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അപ്പൊ ഏതാണോ ഒരു പ്രൈം മിനിസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ആ പ്രൈം മിനിസ്റ്റർ ഒരു കൈക്കൂലി മറ്റുള്ള ഇതിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നു, അല്ല അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴെയുള്ള ഓരോ സെക്ഷനിലത്തെ ആൾക്കാരും അത് തന്നെയാണ് അനുകരിക്കാനായിട്ട് ശ്രമിക്കുക. മേലത്തെ ആൾക്കാർ ചെയ്യുമ്പോൾ എന്തിനാ ഞാൻ ചെയ്യാതിരിക്കുന്നത് എന്നുള്ള മാതിരി. അതിൽ ഏതോ ഒരു ആൾക്കാരുണ്ടാവും, അവർ വളർന്ന ഗുണം പാരന്റിങ്, അതായത് ആ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അത്രയും ചിട്ടയോടുകൂടി വളർത്തി ഇതെല്ലാം തെറ്റാണെന്ന് മനസ്സിലാക്കി അത്രയും ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട് അവരുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് അവരത് ചെയ്യാണ്ടിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് എണ്ണാം അങ്ങനത്തെ ആൾക്കാരൊക്കെ, നല്ല രീതിയിൽ ഇരിക്കുന്ന ആൾക്കാര്. അപ്പൊ ഇപ്പൊ ഒരു ഗവൺമെന്റ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്രൈബ് കൊടുക്കാണ്ട് എന്തെങ്കിലും ഒരു ജോലി നടക്കുമോ? ഇല്ല അല്ലെ. ആൻഡ് നമ്മളും അതൊരു ഹാബിറ്റ് ആക്കി മാറ്റി കഴിഞ്ഞു. എന്നാൽ നമ്മൾക്ക് ഒരു ക്യൂ നിൽക്കാന്ന് പറഞ്ഞാൽ വളരെ സങ്കടമാണ്. നമ്മൾ അമ്പലത്തിൽ പോയാൽ എന്താ ചെയ്യുക, ഏത് ടിക്കറ്റാണ് ഏറ്റവും വേഗത്തിൽ ഭഗവാന്റെ അടുത്ത് എത്താന്നാണ് നമ്മൾ നോക്കുക അല്ലെ. ക്യൂ നിൽക്കാൻ വയ്യ നമ്മൾക്ക്. അപ്പോൾ അത്തരം ഷോർട്ട് കട്ട് മെത്തേഡ്സ്. പക്ഷെ ഭക്തിയിൽ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് ഈ ഷോർട്ട് കട്ട് എന്ന് പറയുന്നത് ഭക്തിയുത മാർഗങ്ങളാണ്. അത് കൂടാതെ വേറെ ഷോർട്ട് കട്ട് മെത്തേഡുകളൊന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്താണ് പറയുന്നത്, അപ്പൊ മാതൃകാപരമായ പ്രവൃത്തികളിൽ, അപ്പൊ ഒരാള് ഒരു റെസ്പോൺസിബിൾ പൊസിഷനിൽ ഇരിക്കുന്ന ആള്, ഇപ്പൊ സൈന്യാധിപനാണ് അല്ലെ അർജുനൻ, അതുപോലെ ഒരു ഗൃഹസ്ഥനാണ്. ഒരു ഗൃഹസ്ഥൻ എന്നുള്ള നിലയിൽ, ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ ഒരു മാതൃകയായിരിക്കണം. കാരണം അത്രയും ഫേമസ് ആയിട്ടുള്ള ഫാമിലി നമ്മളൊക്കെ നോക്കി കഴിഞ്ഞാൽ, ഇപ്പൊ അംബാനി ഫാമിലി നോക്കി കഴിഞ്ഞാൽ അവർ എന്തൊക്കെയാ ചെയ്യണേ.
അവരെന്തൊക്കെ ഇത് നടത്തണം എന്നുള്ളതൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും അല്ലെ. സാധാരണ നമ്മുടെ തൊട്ടപ്പുറത്തെ വീടുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യണ്ടാവില്ല. പക്ഷെ വലിയ വലിയ വീടുകളിൽ ഇപ്പൊ വീഡിയോ എന്തുകൊണ്ടാണ് ഇത്രയും ഫേമസ് ആവുന്നത്? ഓരോരുത്തരുടെ വീട്ടു വിശേഷങ്ങൾ അവരെന്ത് ചെയ്യുന്നു, അതിന്റെ അനുകരണങ്ങൾ അല്ലെ നമ്മൾ കാണാനായിട്ട് സാധിക്കും. അപ്പൊ എപ്പോഴും ഈ അനുകരണം നമ്മളുടെ ഒരു സ്വഭാവമാണ്. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടാവണം, ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാർ എപ്പോഴും അതേ രീതിയിൽ മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന മാതിരിയിലായിരിക്കണം പെരുമാറേണ്ടത്. അപ്പൊ നമ്മളൊരു ടീച്ചർ ആണെന്നുണ്ടെങ്കിൽ ആ ടീച്ചർ ശരിക്കും എന്താണോ പറയുന്നത് അതിൽ പ്രവൃത്തിയിൽ ഉണ്ടായിരിക്കണം. അപ്പോഴാണ് പഠിക്കുന്ന കുട്ടികൾ വന്നു കഴിഞ്ഞിട്ട് ആ ടീച്ചറുകളോട് റെസ്പെക്ട് തോന്നുക, അതേമാതിരി കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ നമ്മൾ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മുടെ ബാക്ക് സൈഡിൽ പോയിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അവർ കാണുകയെന്നുണ്ടെങ്കിൽ പിന്നെ ആ റെസ്പെക്ട് വരും ഇല്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് അർജുനനോട് എന്താ പറയുന്നത്? അപ്പൊ അർജുന, ഒരു ശ്രേഷ്ഠനായിട്ടുള്ള നീ ഒരു ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിയാണ്, എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു കുടുംബ മഹിമയുണ്ട് നിനക്ക്. അതുപോലെ തന്നെ നിന്റെ അസ്ത്രവിദ്യയിലൊക്കെ നീ അത്രയും നിപുണനാണ്, അതുകൊണ്ട് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് നിന്റെ ഓരോ പ്രവൃത്തിയും എങ്ങനെയുണ്ടാവണം, മറ്റുള്ളവർക്ക് മാതൃകയാവണം. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. ഉപദേശിക്കാൻ തുനിയുന്നതിന് മുമ്പ് ഗുരു വേണ്ടും വിധമുള്ള പെരുമാറ്റം ശീലിച്ചിരിക്കണം. അപ്പൊ അതാണ് പറയുന്നത്. ഒരു ഗുരു ആണെന്നുണ്ടെങ്കിൽ, ഒരു ടീച്ചർ എന്ന് പറഞ്ഞാലാണ് ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി. ഒരു പാരന്റ്സ് എന്ന് പറഞ്ഞാലും ടീച്ചറാണ്. ഒരു കുട്ടിയുടെ ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത് ആരാണ്? പാരന്റ്സ് ആണ് അല്ലെ. അത് കഴിഞ്ഞാൽ ഒരു സ്കൂളിൽ പോകുമ്പോൾ ഒരു ഗുരു വരുന്നു. ഇപ്പൊ ഇത് നമ്മൾ ഭക്തിമാർഗങ്ങൾ എടുക്കണ്ട, നമ്മൾ സാധാരണ സ്കൂളിൽ പോകുമ്പോൾ തന്നെ. അപ്പൊ ആ ഗുരു എന്തുണ്ടാവണം, ഗുരു എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് അവര് ചെയ്യുന്നത്. അപ്പൊ ഉപദേശിക്കാൻ തുടങ്ങി. ഇപ്പൊ പണ്ട് ശ്രീനാരായണ ഗുരുവിന്റെ ഒരു കഥയുണ്ട്. കാരണം ശ്രീനാരായണ ഗുരുവിന്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് ഒരു അമ്മ ഒരു കുട്ടിയെ കൊണ്ടുവരികയാണ്. അപ്പൊ നമുക്ക് ചെറിയ കുട്ടിയാണ്, ഒരു 3 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പോ കൊണ്ടുവന്നിട്ട് പറയും, ഞാൻ എന്ത് പറഞ്ഞിട്ട് ചെയ്യാം ഗുരുജി, എന്നെ ഒന്ന് സഹായിക്കണം, അങ്ങ് പറഞ്ഞാൽ എന്റെ മോൻ കേൾക്കും. കാരണം എന്താണെന്നുണ്ടെങ്കിൽ എപ്പോഴും ശർക്കര തിന്നുകൊണ്ടിരിക്കണം, വായിലൊന്നും എല്ലാം പുളി തിന്ന് പല്ലൊന്നും ഇല്ലാണ്ടായാണ് കുട്ടിയുടെ. അത് എത്ര ഞാൻ പറഞ്ഞു കഴിഞ്ഞാലും അവൻ കേൾക്കുന്നില്ല. ചിലപ്പോൾ ഗുരു പറഞ്ഞാൽ കേൾക്കും, ഒന്ന് ഉപദേശിക്കണം എന്ന് പറയും. അപ്പോ ശ്രീനാരായണ ഗുരു പറയും, ശരി ഓക്കെ, ഒരാഴ്ച കഴിഞ്ഞ് വരൂ, ഞാൻ ഉപദേശിക്കാം കേട്ടോ, തീർച്ചയായിട്ടും കൊണ്ടുവരണം എന്ന് പറയും. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ സ്ത്രീ അനുസരിച്ച് കൊണ്ടുവരുമ്പോ ഇങ്ങനെ ഉപദേശിക്കും, കഴിക്കാൻ പാടില്ല. പക്ഷെ ആ കുട്ടിക്ക് ബഹുമാനമുണ്ട് ശരിക്കും. അവിടെ ശരി, ഞാൻ ഇനി കഴിക്കില്ല, ഗുരുജി പറഞ്ഞാൽ എന്നുള്ളത് സമ്മതിക്കുന്നുണ്ട് കുട്ടി കേട്ടോ. അപ്പൊ അങ്ങനെ പറയും. അത് കഴിഞ്ഞിട്ട് ഈ അമ്മ ചോദിക്കുകയാണ്, ഇത് ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ചയാണെന്നുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്നപ്പോ ഇത് പറയല്ലേ വേണ്ടു ഗുരു, പിന്നെ എന്തിനാണ് രണ്ടാമത് എന്റെ അടുത്ത് വരാൻ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോ നാരായണ ഗുരു പറയും, എനിക്കും ആ ശീലം ഉണ്ടായിരുന്നു കുറച്ച്. കാരണം ഇടയ്ക്ക് സ്വീറ്റ് ഇങ്ങനെ ശർക്കരയൊക്കെ എടുത്ത് കഴിക്കണം എന്നുള്ളത്. അപ്പൊ ഞാൻ അവനെ ഉപദേശിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ മാറണ്ടേ എന്ന്. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് മറ്റുള്ളവർ റിപ്പീറ്റ് ചെയ്യുക. എസ്പെഷ്യലി ഒരു ഗുരു എന്ന് പറയുന്നത് അത്രയും റെസ്പോൺസിബിൾ ആയിരിക്കണം. കാരണം നമ്മൾ ഒരു മാതൃകയാവേണ്ടത് എങ്ങനെയാണ്? നമ്മളുടെ പ്രവൃത്തികളിൽ കൂടെയാണ്. സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് ഗുരു ശാസ്ത്രവിദ്യകൾ അനുസരിച്ച് ജീവിക്കണം. സ്വയം മേന്മ കൈവരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഉത്കൃഷ്ടരായ ആചാര്യന്മാർ അനുഷ്ഠിച്ചു വന്നിരുന്ന നിയമങ്ങൾ അനുസരിക്കണം. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? നമ്മളുടെ മുമ്പിൽ നമ്മൾക്ക് പാത കാണിച്ചു തന്നിട്ടില്ലേ? ഇപ്പൊ പ്രഭുപാത കാണിച്ചു തന്നിട്ടുണ്ട്. പ്രഭുപാതയുടെ താഴെയാണ് നമ്മുടെ ജയപതാക സ്വാമി ഗുരു മഹാരാജ്, അവര് ദീക്ഷ, ഇപ്പോഴത്തെ സീനിയർ ഡിവോട്ടിയാണ്. അങ്ങനെ ഒരുപാട് രാധാനാഥ് സ്വാമി മഹാരാജ് ഉണ്ട്. അവരൊക്കെ പ്രഭുപാദയുടെ അത്രയും ഉയർന്ന ശിഷ്യന്മാരാണ്. അതെല്ലാം പ്രാവർത്തികമായിട്ട് കൊണ്ടു നടക്കുന്നത്. അപ്പൊ അവരെയൊക്കെ നമ്മൾ മാതൃകയായിട്ട് എടുക്കണം. അല്ലെങ്കിൽ രാമാനുജനെ നമ്മൾ മാതൃകയായിട്ട് എടുക്കണം. അപ്പൊ അവരൊക്കെ എങ്ങനെയാണ്, അത്രയും വലിയ വൈഷ്ണവാചാര്യന്മാരായിരുന്നു, അവരെങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്നുള്ളത് നമ്മൾ കണ്ട് അതിനനുസരിച്ച് നമ്മളെ മാറ്റാൻ ശ്രമിക്കണം. സ്വയം മേന്മ കൈവരിക്കുവാൻ, അതാണ് സ്വയം മേന്മ എന്ന് പറയുന്നത്. എന്നെ വലിയ ഞാൻ വലിയ ആളാണെന്ന് മറ്റുള്ളവർ പറയണമെന്നതല്ല കേട്ടോ സ്വയം മേന്മ എന്ന് പറയുന്നത്. നമ്മൾ ആ ലെവലിലേക്ക് ഉയരുക, ഒരു നല്ല ഗുരുവാവുക. എല്ലാവരും ഇപ്പൊ ഒരാള് നമ്മുടെ അടുത്ത് വന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവര് പറയണം, ഓക്കെ, ആ പ്രഭുജി പറഞ്ഞത് വളരെ നല്ല കാര്യങ്ങളാണ്, ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഞങ്ങൾക്കും അത് ചെയ്യാൻ തോന്നുന്നുണ്ട് എന്നുള്ള മാതിരി ആ ഒരു ഇത്, അല്ലെങ്കിൽ ആ മാതാജി പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ആ ഒരു രീതിയിലായിരിക്കണം നമ്മളുടെ പ്രവൃത്തികൾ. നമ്മുടെ ലൈഫിൽ അത് പ്രാവർത്തികമാക്കിയാൽ മാത്രമാണ് നമ്മൾക്കത് മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കിക്കാനായിട്ട് സാധിക്കുള്ളൂ. വിശിഷ്ട ഭക്തന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴിയിൽ മുന്നേറുവാൻ കഴിയൂ എന്ന് ശ്രീമദ് ഭാഗവതവും ഊന്നി പറയുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഭാഗവതം എന്തായാലും, ഈ ഭഗവത്ഗീത നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയില്ലേ, ഇനി കുറേശ്ശെയുടെ ഭാഗവത കഥകൾ കേൾക്കണം. ഭാഗവതം എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മൾക്കൊരു ഇൻസ്ട്രക്ഷൻ മാനുവലാണ്, നമ്മുടെ ലൈഫ് മാനുവലാണ്.
കാരണം ഭഗവാൻ നമ്മളെ സൃഷ്ടിച്ചു, എന്നിട്ട് നമ്മൾക്ക് ഓരോരോ ഇൻസ്ട്രക്ഷൻ തന്നിട്ടാണ് ഇങ്ങനെയാണ് നിങ്ങൾ ജീവിക്കേണ്ടത്, ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മറന്ന വഴികളിൽ കൂടെ തിരിച്ച് എന്റെ വീട്ടിലേക്ക് വരാം, എന്റെ അടുത്തേക്ക് എത്താം എന്നുള്ളത് നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. ഇത് ഇൻസ്ട്രക്ഷൻസ് ആണ്. പക്ഷെ ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരുടെയും കഥകളാണ്. എങ്ങനെയാണ് ഓരോരുത്തരും ഏറ്റവും ചെറിയ നിലയിൽ നിന്ന് ഒരു വിശുദ്ധ ഭക്തനായിട്ട് മാറിയത് എന്നുള്ള കഥകളൊക്കെയാണ് ഭാഗവതം പറഞ്ഞു തരുന്നത്. അപ്പൊ അവരുടെ കാൽപ്പാടുകളാണ് നമ്മൾ പിന്തുടരേണ്ടത്. അപ്പൊ എസ്പെഷ്യലി നാരദരെ പറ്റി പഠിച്ചാൽ തന്നെ മാത്രം മതി, വേറെ ആരെയെ പറ്റി നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. അത്രയും വിശിഷ്ടനായിട്ടുള്ള ഒരാളെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാവാപ്തമവാപ്തവ്യം വർത്ത ഏവച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? നമേ പാർത്ഥാസ്തി കർത്തവ്യം. പാർത്ഥ എന്ന് പറയുന്നത് പൃഥയുടെ പുത്രൻ, അറിയാലോ അല്ലെ? കുന്തിയുടെ വേറെ പേരാണ് പൃഥ എന്ന് പറയുന്നത്. 3 ലോകത്തിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല. എന്തുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ പറയുന്നത്? ഭഗവാനാണ് ഈ 3 ലോകങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അതില് ഓരോ ഡ്യൂട്ടി ചെയ്യാനായിട്ടും ഓരോ ദേവതമാരെ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലെ? ഇപ്പൊ നമ്മൾ പറഞ്ഞു മഴയ്ക്ക് വരുണൻ എന്ന് പറയും. അതുപോലെ അഗ്നിദേവനാണ് നമ്മൾക്ക് തീയിന് തരുന്നത്. പ്രകാശം ആരാ തരുന്നത്? സൂര്യദേവനാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോ കാര്യങ്ങളെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരുടെ ഡ്യൂട്ടികൾ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഭഗവാന് പ്രത്യേകിച്ച് എന്തെങ്കിലും ജോലി ചെയ്യാനുണ്ടോ? ഇപ്പൊ ഇപ്പൊ നമ്മളുടെ കൺട്രിയിൽ തന്നെ ഒരു പ്രൈം മിനിസ്റ്റർ ഇപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങൾ ഓരോ സ്റ്റേറ്റിലത്തെ കാര്യങ്ങള് ചെയ്യാനും അവിടെ ചീഫ് മിനിസ്റ്ററുണ്ട്, വേറെ മന്ത്രിസഭകളുണ്ട് അല്ലെ? അപ്പൊ നമ്മുടെ ഓരോ സ്റ്റേറ്റിലത്തെ കാര്യങ്ങൾക്കും ആ പ്രധാനമന്ത്രി വന്ന് നേരിട്ട് വന്ന് ഇടപെടുമോ? ഇല്ല. കാരണം എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അവർ പ്രധാനമന്ത്രിയോട് അതിന്റെ ഒപ്പീനിയൻ ചോദിക്കും, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള അനുവാദം വാങ്ങും. നല്ലതല്ലാണ്ട് ഓരോ രാജ്യത്തിന്റെ ഓരോ കോണിലും വന്നു കഴിഞ്ഞിട്ട് അവർ വന്ന് നോക്കുന്നുണ്ടോ എന്താ അവിടെ നടക്കുന്നത് എന്നുള്ളത്? ഇല്ല അല്ലെ? കാരണം അതിന് തക്കതായിട്ടുള്ള ഓഫീസേഴ്സിനെ അവിടെ നിയമിച്ചിട്ടുണ്ട്. അവരാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. പക്ഷേ ഈ പ്രധാനമന്ത്രിയുടെ പെർമിഷൻ ഇല്ലാതെ ഇവർക്ക് എന്തെങ്കിലും സാങ്ഷൻ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ അവരാണ് എല്ലാത്തിനും ഇൻചാർജ് ആയിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഈ ഭഗവാൻ ഈ 3 ലോകങ്ങളും സൃഷ്ടിച്ചത് ഭഗവാനാണ്. അതിന്റെ കാര്യങ്ങൾ നടത്തുന്നത് അതിന് തക്കതായിട്ടുള്ള അത്രയും ഏബിൾ ആയിട്ടുള്ള ഓരോരുത്തരെ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലെ? മനുക്കൾ ആണ് ഇതായിട്ട് പറയാ. നമ്മുടെ വൈവസ്വ മനു, നമ്മുടെ മനുഷ്യ ഇതിന്റെ കുലത്തിന്റെ തന്നെ ഫുള്ള് കാര്യങ്ങൾ നോക്കുക എന്ന് പറയുന്നത് മനുക്കളാണ് നമ്മൾ പറയുക. അങ്ങനെ ഓരോന്നിനും ബ്രഹ്മാവ് ഉണ്ടല്ലേ? സൃഷ്ടിയുടെ കാര്യം നോക്കുന്നത് ബ്രഹ്മാവാണ്. അതുപോലെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വിഷ്ണുവാണ്. അതുപോലെ തന്നെ നശിക്കുന്നത് നമ്മുടെ ഡെത്ത് എന്ന് പറയുന്നത് ആരുടെ കയ്യിലാണ് കിടക്കുന്നത്? ശിവദേവന്റെ കയ്യിലാണ് അല്ലേ? അപ്പൊ സൃഷ്ടി, സ്ഥിതി, സംഹാരം, അങ്ങനെ 3 ലെവലിലാണ് വരിക. അപ്പൊ അതിനൊക്കെ പക്ഷെ അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യങ്ങളായിട്ട് ഒന്നുമില്ല എന്ന് പറയാണ് ഭഗവാൻ. അതിലൊക്കെ ആൾക്കാരുണ്ട്. എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല. അതുപോലെ തന്നെ എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. ഭഗവാന് പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇല്ല. വേറെ ആരെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഇല്ല. ഭഗവാൻ കൊടുത്ത കാര്യങ്ങൾ ബാക്കിയുള്ളവർ ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാന്റെയിലാണ് എല്ലാ സൃഷ്ടികളും ഭഗവാന്റേതാണ്. ഭഗവാന് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ സൃഷ്ടിക്കും ചെയ്യാം അല്ലേ? അപ്പൊ ഭഗവാന് ഒന്നിന്റെയും ആവശ്യമില്ല. അത് പിന്നെയോ എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും ഞാൻ എന്തിനാണ് വിധിക്കപ്പെട്ട കർമ്മം എന്ന് പറഞ്ഞാല്, അതായത് ഭഗവാൻ ഒരു കൃഷ്ണാവതാരം എടുത്തു വരുമ്പോൾ ആ കൃഷ്ണന്റെ ഡ്യൂട്ടികൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നു. കൂർമാവതാരം ചെയ്തപ്പോൾ കൂർമ്മത്തിന്റെ ഡ്യൂട്ടി ചെയ്തു അല്ലെ? എന്താണ് ചെയ്തത്? ഇതായിട്ടാണ് വരുന്നത് അല്ലെ? ബേസ് കോലിന് ആ മന്ദരപർവ്വതത്തിന് താഴെ അതിന്റെ ഒരു എന്താണ് പൈവോട്ട് എന്ന് പറയില്ലേ മേലെ, അതിന് താഴത്തെ ഒരു ബേസ് ആയിട്ടാണ് ഭഗവാൻ ഉണ്ടായിരുന്നതെന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഏത് കർമ്മങ്ങൾ ചെയ്യാനും ഭഗവാൻ വരുന്നുണ്ട്. എപ്പൊക്കെ അധർമ്മം തഴച്ചു വളരുന്നു, ധർമ്മം നശിപ്പിക്കുമ്പോ ആര് വരും? പരിത്രാണായ സാധൂനാം അല്ലെ വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഓരോ യുഗത്തിലും ഞാൻ വരുന്നുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ എന്താണ് കാണിക്കുന്നത്? നമ്മൾക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് കാണിക്കുകയാണ് ഓരോ സന്ദർഭങ്ങളിലും. ഒരു കുട്ടി എങ്ങനെ അച്ഛനെയും അമ്മയും സന്തോഷിപ്പിക്കണം എന്നുള്ളത് കാണിച്ചു അല്ലെ? യശോദയുടെ അടുത്ത്. അതുപോലെ തന്നെ ശ്രീരാമദേവൻ എന്താ കാണിച്ചത്? എന്താണ് രാജ്യത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഫാമിലിയെക്കാളും എനിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ആർക്കാണ്? ഒരു എന്താണ് രാജാവ് എന്നുള്ള കർത്തവ്യമാണ്. രാജാവ് എന്ന് പറയുന്നത് അത്രയും പ്രജകളുടെ പ്രൊട്ടക്ടർ ആണ് അല്ലെ? അപ്പൊ ആ ഒരു ഡ്യൂട്ടിയാണ് നമ്മൾ പ്രാധാന്യം കൂടുതൽ കൊടുക്കേണ്ടത്. അപ്പൊ ഏതേത് കാര്യങ്ങൾക്കാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത്, ഏതേത് കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അതിന് ഓരോ ജീവിതങ്ങളിലും നമ്മൾക്ക് ഓരോ പാഠങ്ങൾ പഠിപ്പിക്കുകയാണ് ചെയ്തത് ഭഗവാന്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, എനിക്ക് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. നാനാ ഗ്രഹാധിപതികളിൽ വെച്ച് ശ്രേഷ്ഠനുമാണ് ഭഗവാൻ.
ഭഗവാൻ തന്നെയാണ് ജീവജാലങ്ങൾക്ക് പ്രത്യേകമായ അധികാരങ്ങൾ നൽകിയിരിക്കുന്നത്. ഭഗവാൻ സർവ്വദേവന്മാർക്കും ആരാധ്യനും ഭരണാധികാരികളിൽ അഗ്രഗണ്യനുമാണ്. ഭഗവാന്റെ ആത്മാവും ശരീരങ്ങളും വ്യത്യസ്തങ്ങളല്ല. അത് നമ്മൾക്കറിയാം അല്ലെ, അതീന്ദ്രിയ സ്വഭാവമാണ് ഭഗവാന്. അതുകൊണ്ടാണ് ഭഗവാൻ എല്ലാം ഓർത്തിരിക്കുന്നത്. ഭഗവാൻ ജനിച്ചിട്ടുമില്ല, മരിച്ചിട്ടുമില്ല. അപ്പൊ ആദ്യം തൊട്ട് എത്ര കാലം വരെയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഭഗവാൻ ഓർമ്മയുണ്ട്. അതും നമ്മളുടെ ജീവിതത്തില് അപ്പൊ ശരി, ഓക്കെ, നമ്മൾക്ക് ഇപ്പൊ ഈ ഒരു ജന്മത്തില് തന്നെ നമ്മൾ ജനിച്ചപ്പോ തൊട്ട് ഇതുവരെയുള്ള കാര്യങ്ങൾ നമുക്ക് ഓർക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇല്ല. പോട്ടെ, ഒരാഴ്ച മുമ്പ് നമ്മൾ എന്താ ഡ്രസ്സ് ഇട്ടായിരുന്നേ, അന്ന് നിങ്ങൾ ഏത് ഡ്രസ്സ് ഇട്ടിരുന്നേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓർപ്പിക്കാൻ പറ്റും? ഇല്ല. അങ്ങനെയാണ് നമ്മളുടെ സെൻസസിന്റെ കാര്യം. പക്ഷെ ഭഗവാൻ എന്താണ്, ഒരാളുടെ കാര്യമല്ല. ഒന്ന് ആലോചിച്ച് നോക്കും, 3 ലോകങ്ങൾ, ആത്മീയ ലോകം, ഭൗതിക ലോകം എന്ന് പറയുന്നതിന്റെ കാഭാഗം മാത്രമേ ഉള്ളൂ. എത്രയോ കോടാനുകോടി, എത്ര തരത്തിലുള്ള സ്പീഷീസ് നമ്മൾ പറഞ്ഞത്? 84 ലക്ഷം. ആ ജീവിവർഗങ്ങളിലെ ഓരോരുത്തരെ പറ്റിയിട്ടും ഭഗവാൻ ഓർത്തിരിക്കുന്നുണ്ട്. അവരെന്തൊക്കെ കർമ്മങ്ങളാണ് ചെയ്തതെന്ന് ഭഗവാൻ അറിയുന്നുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാന്റെ ആ മഹിമ നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെല്ലാം ദിവ്യങ്ങളാണ്. അതുപോലെ ഭഗവാന് കണ്ണുകൊണ്ട് ഭക്ഷിക്കാൻ സാധിക്കും, കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും, അതുപോലെ കൈകൊണ്ട് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ എല്ലാ ദൈവങ്ങളും ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന് സമാനനായോ അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായോ ആരുമില്ല. ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. വൈദിക ഗ്രന്ഥങ്ങളിലെ വിധി നിഷേധങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അതുകൊണ്ട് എല്ലാത്തിനും അതീതനാണ്. അപ്പൊ ഒരു ചീത്ത കാര്യം എടുത്തോളൂ. ഒരു ചീത്ത കാര്യം നമ്മൾ ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും അതിലും ഭഗവാനെ തോൽപ്പിക്കാൻ നമുക്ക് വലിയ ഭഗവാൻ തുനിഞ്ഞിറങ്ങി കഴിഞ്ഞുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഏതിനും നമ്മൾക്ക് ഭഗവാന്റെ മേലെ, കാരണം അതും ഭഗവാനിൽ നിന്ന് വന്നതാണ്. ഈ 12 ഭാവങ്ങളും ഭഗവാനിൽ നിന്ന് വന്നതാണ്. ദേഷ്യം, വൈരാഗ്യം എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. അപ്പോ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? വേദശാസനങ്ങളെ അതിലംഘിക്കുന്ന ഒരു പ്രവൃത്തിയും അദ്ദേഹം ചെയ്യാറില്ല. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും വേദങ്ങളിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത്, നമ്മളോട് എന്താണോ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്, അതിനും മേലെയായിട്ട് ഭഗവാൻ ഒരു കാര്യങ്ങളും പ്രവർത്തിക്കാറില്ല. ധർമ്മത്തിനെതിരായിട്ട് ഭഗവാൻ ഒരിക്കലും പ്രവർത്തിക്കില്ല. യദി ഹ്യയം ന വർത്തേയം ജാതുകർമ്മണ്യ തന്ത്രി മമ വർത്തമാനു വർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശക. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നു എങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. അപ്പൊ അതിന് എന്താ കാരണം ഭഗവാൻ പറയുന്നത്? ഇപ്പൊ ഞാൻ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തിട്ടില്ല, ഞാൻ തെറ്റായ കാര്യങ്ങളാണ് ചെയ്തത് എന്ന് വിചാരിക്കൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ജനങ്ങൾ മുഴുവൻ അത് അനുകരിച്ചിട്ടുണ്ടാവും. അതാണ് പറയുന്നത് യഥാചരതി ശ്രേഷ്ഠ. അപ്പൊ ഒരു രാജാവാകുമ്പോ, അല്ലെ എല്ലാവരും അറിയുന്ന ഒരു വ്യക്തിയാവുമ്പോ, അതല്ല ഏതൊരാളാണെങ്കിലും, ഇപ്പോ നമ്മളുടെ അത് ഫാമിലി സ്റ്റാറ്റസ് വെച്ചിട്ടല്ല നമ്മളുടെ പ്രവൃത്തികൾ നന്നായിരിക്കും എന്ന് പറയുന്നത്. ഓരോന്നിനും അതിൻ്റെതായ ഘട്ടങ്ങളുണ്ട് അല്ലെ? ഒരു രാജാവിന് അവരെ പ്രജകളെ അനുകരിക്കും എന്ന് പറയാം. പക്ഷെ ഒരു കുടുംബസ്ഥനാണെങ്കിൽ, ഒരു പിതാവാണെന്നുണ്ടെങ്കിൽ അവരെ മക്കൾ അനുകരിക്കും അല്ലെ? അടുത്ത ജനറേഷൻ ഫുൾ അത് അനുകരിക്കും അല്ലെ? അപ്പൊ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റികൾ ഉണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ് ഭഗവാൻ. അപ്പൊ ധർമ്മത്തിനെതിരായിട്ട് പ്രവർത്തിക്കരുത്. ആധ്യാത്മിക പുരോഗതിക്ക് ആവശ്യമായ സാമൂഹ്യ സ്വാസ്ഥ്യം പുലർത്തി പോരാൻ വേണ്ടി വംശപാരമ്പര്യം അനുസരിച്ചുള്ള ആചാരങ്ങൾ സംസ്കാര സമ്പന്നനായ ഏത് മനുഷ്യനും വിധിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾക്ക് സൊസൈറ്റിയിൽ കുറെ നിയമങ്ങൾ ഉള്ളത്. അപ്പൊ നമ്മൾ മറ്റൊരാളെ ഉപദ്രവിക്കാൻ പാടില്ല, അവരോരോ ഇതിലിരിക്കണം എന്നൊക്കെ നമ്മൾ കുറെ ചിട്ടകളുണ്ട് അല്ലെ? അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇന്റർഫിയർ ചെയ്യാൻ പാടില്ല. ഓരോരുത്തർക്കും അവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് തന്നിട്ടുണ്ട് അല്ലെ? അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നല്ല രീതിയിൽ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ട്, ആ വഴക്ക് വൈരാഗ്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രാജ്യവും ആയിട്ട് ജീവിക്കാൻ പറ്റും, എല്ലാവർക്കും സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും, സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. മതപരമായ എല്ലാ ആചാരങ്ങളെയും നല്ലൊരു ഗൃഹസ്ഥൻ എന്ന നിലയിൽ ഗൃഹത്തിലും പുറത്തും ശ്രീകൃഷ്ണ ഭഗവാൻ അനുഷ്ഠിച്ചിരുന്നു എന്ന് ഭാഗവതത്തിൽ നിന്നറിയാം. അതാണ് ഭാഗവതം പഠിക്കുമ്പോൾ നമ്മൾക്കറിയാം എന്തുകൊണ്ടാണ് ഏറ്റവും ആദ്യം എന്താണ് ഭഗവാൻ സന്ദീപനി മഹർഷിയുടെ അടുത്ത് പോയില്ലേ? എന്തിനു വേണ്ടിയിട്ട്? വിദ്യ അഭ്യസിക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു നല്ല ശിഷ്യന്റെ കാര്യവും ചെയ്തു. ഗുരുദക്ഷിണ കൊടുക്കണം. സന്ദീപന മുനിയുടെ മകൻ മരിച്ചിട്ടുണ്ടായിരുന്നു. ആ മകനെ തിരിച്ചു കൊണ്ടുതരാനാണ് സന്ദീപനി മുനി കൃഷ്ണനോട് പറയുന്നത്. കൃഷ്ണൻ അത് ചെയ്തു കൊടുത്തു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് കൃഷ്ണൻ ആയതുകൊണ്ടാണ് സാധിച്ചത്. നമ്മൾക്ക് സാധിക്കുമോ? ഇല്ല. അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോ ആ കുട്ടിയുടെ കർമ്മം കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോയത് അല്ലെ? ഒരാളുടെ മരണം എന്ന് പറഞ്ഞ എന്താണ് സത്യം പറഞ്ഞാല്? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പോ ഒരാളുടെ മരണം എന്ന് പറഞ്ഞാൽ എന്താണ്?
നമ്മളിപ്പോ എപ്പോഴും ആലോചിക്കണം കേട്ടോ, ഒരാൾക്ക് വധശിക്ഷ കൊടുക്കുന്നു. ഓക്കെ, ഒരാളെ കൊന്നു, അയാൾ വധശിക്ഷ ഒരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ എന്താ പറയാ, അയാൾ അത്രയും ചീത്ത കാര്യം ചെയ്തു, അതുകൊണ്ട് അയാൾക്കുള്ള പനിഷ്മെന്റ് ആണെന്ന്. പക്ഷേ നമ്മളുടെ ഈ ശാസ്ത്രങ്ങളിലൊക്കെ എന്താ പറയണേന്ന് അറിയോ, ആ ഒരു പോയിന്റ് വേറെ ഒരു ലെവലിലാണ്. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരാൾക്ക് അപ്പൊ അന്നെന്നൊക്കെ പറയുമ്പോൾ ഇത്രയും വലിയ കഠിനമായ കുറ്റങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ കൂടി വധശിക്ഷ ചെയ്യുമായിരുന്നു. നല്ല ചീത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് വധശിക്ഷ ഉണ്ടായിരുന്നു. രാജാക്കന്മാരൊക്കെ കൊല്ലും അല്ലെ. അപ്പൊ അതിന്റെ പിന്നിലത്തെ റീസൺ എന്താണ് പറയണെന്നുണ്ടെങ്കിൽ, ഇപ്പോ അയാള് ഒരു നല്ല എന്താണ് ഒരാളെ കൊന്നു, ഏതോ ഒരു വൈരാഗ്യത്തിന് വേണ്ടിയിട്ടെന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു മനസ്ഥിതിയാണ് അയാൾക്കുള്ളത്. അതായത് നമ്മളുടെ താല്പര്യങ്ങൾക്ക് എതിരായി നിൽക്കുന്ന ആൾക്കാരെ കൊല്ലാം എന്നാണ് ഒരാളുടെ ചിന്ത എന്ന് വിചാരിക്കും. അപ്പൊ അതുകൊണ്ടാണ് അയാൾക്ക് വധശിക്ഷ കൊടുക്കണേലോ, ആണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അയാൾക്ക് ശിക്ഷയൊന്നും കൊടുക്കാണ്ട് ഈ സമൂഹത്തിൽ ജീവിക്കാൻ അനുവദിച്ചാൽ വീണ്ടും അത്തരം കർമ്മങ്ങൾ അയാൾ ചെയ്യും, അല്ലെ? വീണ്ടും അപ്പൊ അയാൾ ചെയ്യുന്ന പാപങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വധശിക്ഷ എന്ന് പറയുമ്പോൾ എന്താ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അയാളെ ആ ജന്മത്തിൽ നിന്ന് കട്ട് ചെയ്തിട്ട് അയാൾക്കൊരു ചാൻസ് കൊടുക്കുകയാണ്. അയാളപ്പോ വേറൊരു സ്ഥലത്ത് പോയി ജനിക്കും അല്ലെ, അയാളുടെ വധശിക്ഷ കഴിഞ്ഞിട്ട്. അപ്പൊ അയാൾക്ക് തുടക്കം മുതൽ തന്നെ വീണ്ടും ഒരു നല്ല ജീവിതം. അവിടെ എന്ന് പറയുമ്പോൾ ഒരാളെ കൊല്ലണം എന്നുള്ള ആസക്തിയിലല്ലോ ഒരു കുട്ടി ജനിക്കുന്നത്. അയാൾക്ക് കിട്ടുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാനുള്ള ഒരു ചാൻസ് ഉണ്ട് അല്ലെ. അപ്പൊ ഒരു വധശിക്ഷ എന്ന് പറയുന്നത് എന്താണ്, അയാൾക്കൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും. അപ്പൊ നമ്മൾ അതിന് നല്ലതായിട്ടാണ് കാണേണ്ടത്. അയാൾ കിട്ടിയ പനിഷ്മെന്റ് എന്നുള്ളേക്കാൾ കൂടുതൽ എന്താണ്, അയാളുടെ പാപങ്ങൾക്കുള്ള വാസന നമ്മൾ കട്ട് ചെയ്യാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അയാൾക്ക് വീണ്ടും നല്ലൊരു ജീവിതം നയിച്ച് ഭഗവാന്റെ അടുത്ത് ഭഗവത് ചിന്തയോടുകൂടി ജീവിക്കാനുള്ള ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത് അങ്ങനത്തെ ഒരു കാര്യത്തിൽ എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ, അപ്പൊ ഭഗവാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്ന ബാക്കി എല്ലാവരും വിചാരിക്കും എന്താണ്, ഭഗവാനെ ചെയ്യുന്നില്ല പിന്നെ എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്, അപ്പൊ നമ്മൾക്കും എന്ത് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് വരും. അപ്പൊ അതാണ് പറയുന്നത്, എപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കണം. അപ്പൊ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടും അല്ലെ. അപ്പൊ ഇങ്ങനെ കൊലയൊക്കെ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും സ്പർദ്ധയായിട്ട് അടിക്കാം, ആരെ വേണമെങ്കിൽ അടിക്കാം, ആരെ വേണമെങ്കിൽ ഉപദ്രവിക്കാം, നമുക്ക് ദേഷ്യം വന്നാലെന്നുള്ള ഒരു ഇതുണ്ടെങ്കിൽ, ഇതിപ്പോ നമ്മൾ വീട്ടിലെ കുട്ടികൾ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്, അച്ഛൻ്റെന്നോ അമ്മയുടെന്നോ അടി കിട്ടും എന്നുള്ളത് അറിയുന്നത് കൊണ്ടാണ് അല്ലെ. അപ്പൊ ഒരു പേടി നമ്മൾക്കുള്ളിലുണ്ട്, ചീത്ത കാര്യങ്ങൾ ചെയ്താൽ അതിനൊരു പനിഷ്മെന്റ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ പക്ഷേ നമ്മൾ മനസ്സിലാക്കാത്ത ഒരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ ലൈഫേ നമ്മൾക്ക് ലഭിക്കുന്നത് ഒരു പനിഷ്മെന്റ് ആയിട്ടാണ് എന്നുള്ളതാണ്. അതിൽ നിന്ന് മുക്തി നേടണം നമ്മൾ എന്നുള്ളതാണ്. സമൂഹത്തിൽ സമാധാനം വഞ്ചിക്കുന്ന അനാവശ്യമായ ജനപ്പെരുപ്പമാണ് വർണ്ണസങ്കരം. അതുപോലെ തന്നെ എന്താണ് വർണ്ണസങ്കരം എന്ന് പറഞ്ഞപ്പോ ഇത് അർജുനന്റെ ആ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ വർണ്ണസങ്കരം എന്ന് പറഞ്ഞാൽ അതായത് ഈ യുദ്ധത്തിൽ ഒരുപാട് പേര് മരിക്കും, അപ്പൊ വർണ്ണസങ്കരം ഉണ്ടാവും എന്നൊക്കെയല്ലേ പറയുന്നത്. അതായത് സ്ത്രീകൾ തെറ്റായ വഴി കൂടെ പോകും, ധാർമ്മിക നിയമങ്ങൾ പൊതുവെ അവഗണിക്കപ്പെടുമ്പോൾ ഭഗവാൻ അവതരിച്ച് സമൂഹത്തിന്റെ തെറ്റിതിരുത്തുന്നു. അപ്പൊ അങ്ങനത്തെ സന്ദർഭങ്ങൾ എന്ത് ചെയ്യുന്നു, ഭഗവാൻ വരുന്നു എന്നാണ് പറയുന്നത്, ആ തെറ്റിതിരുത്താൻ. അപ്പോഴാണ് ഒരു യുദ്ധമാരിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് അത്രയും പേര്, ആ കൗരവ പാണ്ഡവ യുദ്ധത്തിൽ അത്രയും പേരാണ് മരിച്ചത് അല്ലെ. അപ്പൊ ചീത്ത രീതിയിൽ പോയിരുന്ന ആ ഒരു ജനതയും അപ്പാടെ ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത് ഭഗവാൻ. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കണം, പക്ഷെ അദ്ദേഹത്തെ ഒരിക്കലും അനുകരിക്കേണ്ടതില്ല. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്, ഭഗവാൻ ചെയ്ത കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഭഗവാനെ നമ്മൾ ഫോളോ ചെയ്യണം. അതായത് ഭഗവാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത് നമ്മൾ അനുസരിക്കണം. പക്ഷെ ഭഗവാനെ അങ്ങനെ അനുകരിക്കാനല്ല. അതായത് ഭഗവാൻ ഗോവർദ്ധന പർവ്വതം എടുത്തു ഭഗവാൻ ഇത് നമ്മൾ സാധാരണ വരുന്ന ഒരു പോയിന്റ് എന്താണെന്നുണ്ടെങ്കിൽ, ഭഗവാൻ രാസലീല നടത്തി. കൃഷ്ണനെ പറ്റിയിട്ട് പറയുമ്പോൾ എത്ര സ്ത്രീകളാണ്, ആ രീതിയിലാണ് നമ്മൾ സംസാരിക്കുക. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, അവിടെ ഓരോരുത്തരിലും അതൊരു ആത്മീയമായിട്ടുള്ള ലീലയായിരുന്നു. അതിൽ ഓരോരുത്തർക്കും ഭഗവാൻ തനിയാണ് വന്നത്. അത് പല സ്ത്രീകളുടെ കൂടെ ഒരു പുരുഷൻ എന്നുള്ള ലെവലിലല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം ആദ്യം തന്നെ. എന്താ വെച്ചാൽ അത്രയും അത് ഒരു ശരീരമായിട്ടുള്ള ബന്ധമല്ല, ആത്മീയമായിട്ടുള്ളത്, ആത്മാക്കൾ തമ്മിലുള്ള ഒരു ലീലയാണ് രാസലീല എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാത്ത ആൾക്കാരാണ് അത് ക്രിട്ടിസൈസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അതിനെ അനുകരിച്ചിട്ട് പറയണു, അപ്പൊ കൃഷ്ണന് എത്ര ഭാര്യമാരുണ്ടായി, എനിക്ക് ഒരു 3 ഭാര്യ ഉണ്ടായ എന്താ, 4 ഭാര്യ ഉണ്ടായ എന്താ, ഒരു ഭാര്യ വെച്ചിട്ട് എന്താ കാര്യം, ആ ലെവലിൽ പറയുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ഗോവർദ്ധന പർവ്വതത്തിനെ ചെറുവിരൽ കൊണ്ട് എടുത്ത് ഉയർത്താനായിട്ട് സാധിക്കുമോ? ഒരു മുല കുടിക്കുന്ന പ്രായത്തില് ഒരു പൂതന എന്ന രാക്ഷസിയെ കൊല്ലാനായിട്ട് സാധിക്കുമോ? അവിടെ വിശ്വരൂപം കാണിക്കാനായിട്ട് സാധിക്കുമോ? നമ്മൾ മനസ്സിലാക്കണം. അപ്പോ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഭഗവാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അനുകരിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാൻ എന്ത് നിർദ്ദേശങ്ങളാണ് നമ്മളോട് ജീവിക്കാനായിട്ട് തന്നിട്ടുള്ളത്, ആ നിർദ്ദേശങ്ങളെ നമ്മൾ പാലിക്കുകയാണ് വേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെയും അദ്ദേഹത്താൽ നിയുക്തരായവരുടെയും ഉപദേശങ്ങൾ അനുസരിക്കുകയേ ഒരാൾ ചെയ്യേണ്ടത്.
ആ ഭഗവാനെ നമ്മൾ നേരിട്ട് അതിന് പകരമാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ നേരിട്ട് ഒരാളുടെ ഉപദേശം എന്ന് പറയുന്നത് നമ്മൾ പുസ്തകങ്ങൾ വായിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ. അതുകൊണ്ടാണ് നമ്മൾക്ക് ആത്മീയ ഗുരുവിനെ സ്വീകരിക്കണം നമ്മൾ പറയുന്നത്. ഒരു ഗുരു മുഖാന്തരം നമ്മൾക്ക് ഭഗവാനിൽ എത്താം. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാണ് ഗുരുക്കൾ എന്ന് പറയുന്നത്, ആത്മീയ ഗുരുക്കൾ എന്ന് പറയുന്നത്. നമ്മുടെ നന്മയ്ക്ക് ഉതകുന്നതാണ് അവരുടെ ഉപദേശങ്ങൾ. ബുദ്ധിയുള്ളവർ അത് അതേപടി അനുസരിക്കും. അപ്പൊ നമ്മളൊക്കെ എന്താണ് നല്ലത് ചെയ്യേണ്ടത്, എന്താണ് ചീത്ത, അതായത് അവോയ്ഡ് ചെയ്യണം എന്നുള്ളതൊക്കെ ഒരു ഗുരു മുഖാന്തരം നമ്മൾ അതിന്റെ ഇൻസ്ട്രക്ഷൻസ് എടുക്കണം. അപ്പൊ അതാണ് പറയുന്നത് നമ്മുടെ ഗുരു. ഇവിടെ പ്രഭുപാദയാണ് നമ്മുടെ ഗുരു. ഇപ്പോ നിങ്ങളൊന്നും ദീക്ഷ എടുത്ത ആൾക്കാരല്ലല്ലോ. അപ്പൊ ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗുരുവിനെ സ്വീകരിക്കാം. ഗുരുവിനെ സ്വീകരിക്കാനുള്ള ഒരു ഇതുണ്ട് എല്ലാ സമ്പ്രദായങ്ങളിലും ഉണ്ട് കേട്ടോ. ശ്രീ സമ്പ്രദായത്തെ എത്രയായാലും ഉണ്ട്. ഇപ്പൊ നമ്മള് ഇസ്കോൺ എന്ന് പറയുന്ന മാത്വ അതാണ് നമ്മള് ഫോളോ ചെയ്യുന്നത്. ഗൗഡിയ മാത്വ സമ്പ്രദായമാണ്, ബ്രഹ്മ ഗൗഡിയ മഹത്വ സമ്പ്രദായമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പൊ അതിലും നമ്മൾക്ക് ഒരു ഗുരുവിനെ സ്വീകരിക്കാം. ഇപ്പോ എന്ന് പറയുന്നത് നമ്മളുടെ ഗുരുവായുടെ പ്രഭുപാദയെ കാണാം. ശരിക്കും ആ പ്രഭുപാദ ഒരു കണക്ഷൻ വരും നമ്മൾക്ക് ഈ പുസ്തകങ്ങളൊക്കെ പഠിക്കുമ്പോൾ. നമ്മൾക്ക് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു അനുഗ്രഹം നമ്മൾക്ക് വരുന്നത് കാണാം അറിയാതെ തന്നെ. സക്ത കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാ വിദ്വാസ്തദാ സക്തൈസ് ചികിർഷുർ ലോക സംഗ്രഹം. അറിവില്ലാത്തവർ ബലാകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കുവാൻ പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാവാൻ പാടില്ല. അപ്പൊ എന്തിനാണ് നമ്മളുടെ ഒരു ഗുരു എങ്ങനെ ഉണ്ടാവണം, അതായത് നമ്മൾക്ക് വരുമാനം ലഭിക്കണം, ഞാൻ നല്ല സന്തോഷമായിട്ട് ജീവിക്കണം എന്നുള്ള ലെവലില് ആത്മീയ വിദ്യ കൊടുക്കരുത്. എങ്ങനെയാണ് അവരും ഭഗവാൻ ധാമത്തിലെത്തണം, അവരെ നമ്മൾ സഹായിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം എപ്പോഴും ഒരു ഗുരു ഉണ്ടാവേണ്ടത്. അവരിൽ നിന്ന് ഒരു സാമ്പത്തിക ഇതോ അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ഫിസിക്കൽ ഹെൽപ്പോ ഒന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. കൃഷ്ണാബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ്. എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. കൃഷ്ണാബോധം ഉള്ള ആൾക്കാർക്കും ആഗ്രഹമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഈ ലോകത്ത്? ഇല്ല. പക്ഷെ ഏത് തരത്തിലുള്ള ആഗ്രഹങ്ങൾ എന്നുള്ളതാണ് അതിന് കൃഷ്ണാവബോധം ഉള്ളവനും ഒരു ഭൗതിക ആഗ്രഹമുള്ളവനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധമുള്ള ആൾ അതിന്റെ വളർച്ചയ്ക്ക് ഉതകാത്തതായ ഒരു കർമ്മവും ചെയ്യുകയില്ല. അതായത് ഭഗവാനിലേക്ക് ഞാൻ പോവാൻ എന്നതിന് എതിരായിട്ടുള്ള ഒരു കാര്യവും അയാൾ ചെയ്യില്ല. അതാണ് വ്യത്യാസം. പക്ഷെ മറ്റാളോ ഒരജ്ഞൻ ചെയ്യുന്ന കർമ്മം സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്കായിരിക്കും. അപ്പൊ ഇന്ന് എനിക്ക് ഉറങ്ങാനാണ് തോന്നുന്നത്, അപ്പൊ ഞാൻ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേൽക്കുന്നില്ല, ഇന്ന് ഹരകൃഷ്ണ മന്ത്രം ഞാൻ ജപിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ സുഖമായിട്ട് 2 മണിക്കൂർ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ അത് ഇന്ദ്രിയപൂർത്തിയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് നമ്മുടെ ഉറക്കം എന്ന് പറയുന്ന ഇത്തരമുള്ള ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ഒരു സെൻസ് ഇതാണ് വരുന്നത്. അപ്പം അങ്ങനെ വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് പുറത്ത് പോയിട്ട് എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്, കുറെ സാധനങ്ങളൊക്കെ എനിക്ക് വാങ്ങി കഴിക്കണം, ഞാൻ എൻജോയ് ചെയ്യണം, ഇന്ന് നമ്മൾ ഭക്തി, ഇന്ന് ഭഗവാന് ഇതൊന്നും വെക്കേണ്ട എന്നുള്ള ഇത് നമ്മൾ വിചാരിക്കുമ്പോൾ അത് നമ്മുടെ ഇന്ദ്രിയ പൂർത്തിയാണ്. അപ്പൊ ഒരു അജ്ഞൻ എന്താ ചെയ്യുന്നത്, എപ്പോഴും സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്ക് വേണ്ടിയിട്ടായിരിക്കും കർമ്മങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഭക്തൻ എപ്പോഴും എന്താ ചെയ്യുന്നത്, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്ന് രാവിലെ കുക്ക് ചെയ്യുമ്പോൾ എന്താ വിചാരിക്കുന്നത്, ഇന്ന് ഭഗവാന് ഞാൻ വെക്കുമ്പോൾ ഭഗവാൻ ഏതാണ് ഇഷ്ടം എന്ന് ഭഗവാൻ, എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. എന്താണ് ഭഗവാനെ ഇന്ന് ഞാൻ എന്റെ കയ്യിൽ ഇന്ന സാധനങ്ങളേ ഉള്ളൂ വീട്ടില്, ഇത് വെച്ചിട്ട് ഞാൻ ഇന്നതാണ് ചെയ്യുന്നത്, നന്നായി വരണം എന്നുള്ളത് ഒരു പ്രാർത്ഥന വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് കഴിക്കുന്നത് നമ്മളും നമ്മുടെ കുടുംബാംഗങ്ങളുമാണ്. പക്ഷെ ആദ്യം നമ്മൾ പ്രാർത്ഥന വെച്ചത് ഭഗവാനാവുമ്പോൾ അത് ഭഗവാന് വേണ്ടിയുള്ള പ്രവർത്തനം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണ്ടു ശരിക്കും പറഞ്ഞാല്. അതുകൊണ്ട് കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയെന്നും അതിന്റെ ഫലങ്ങൾ കൃഷ്ണാവബോധത്തിന് ഉപയോഗപ്പെടുത്തേണ്ടത് എങ്ങനെയെന്നും ഭക്തന്മാർ ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കണം. അപ്പൊ ഇതാണ് ഇത് പഠിച്ച് അറിഞ്ഞ ആൾക്കാർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മ സംഗീനാം ജോഷയെ സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്ന് വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. ഇതാണ് പറയുന്നത്. എന്താ പറയുന്നത്, നമ്മൾക്ക് കർമ്മം ചെയ്യാൻ ആഗ്രഹമുണ്ട്, നമ്മൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. എനിക്ക് നല്ല സ്വീറ്റ് ഉണ്ടാക്കണം, ഇപ്പൊ ഞാൻ കേക്ക് ഞാൻ നന്നായിട്ട് ഉണ്ടാക്കും, എനിക്കത് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ, ഞാനത് ഒരു ബിസിനസ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി നമ്മൾക്ക് എന്ത് ചെയ്യാം, അത് നമ്മൾ എഗ്ലെസ് കേക്ക് ആയിരിക്കണം. ഭഗവാന് നമ്മൾ നോൺ വെജ് ആ ഒരു ഐറ്റംസ് നമ്മൾ കൊടുക്കില്ലല്ലോ. അങ്ങനത്തെ ഒരു കേക്ക് നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ സെയിൽ ചെയ്യാം. അപ്പൊ അതും ഭഗവത് സേവനാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യണ്ടെന്നല്ല പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്, എല്ലാ കർമ്മങ്ങളും അതേമാതിരി നമ്മൾ തുടരുക. പക്ഷെ എന്ത് ചെയ്യണം, അത് ഭഗവാന് വേണ്ടി സമർപ്പിക്കുക ആദ്യം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുക. അതായത് നമ്മൾ ഒരു പൂജാ റൂമിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോന് മുമ്പിൽ നമ്മൾ അത് വെച്ച് കഴിഞ്ഞിട്ട് ഭഗവാനെ ഞാൻ സമർപ്പിക്കുകയാണെന്ന് പ്രാർത്ഥി ഒരു തുളസിയില വെച്ചിട്ട് എടുത്തിട്ട് നമ്മൾ ആർക്ക് വേണമെങ്കിൽ അത് വിൽക്കാം, കുഴപ്പമില്ല. അപ്പൊ അത് ഭക്തിയുത സേവനമായിട്ട് മാറുകയാണ്.
പക്ഷെ മറ്റത് എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് അങ്ങനെ തന്നെ വിൽക്കുമ്പോൾ നമ്മളുടെ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വിൽക്കുന്ന മാതിരിയാണ് ഉണ്ടാവുന്നത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഒരേ പ്രവൃത്തി തന്നെ ഭക്തിയുത സേവനമായിട്ട് നമ്മൾക്ക് ചെയ്യാം. വേദോക്തങ്ങളായ എല്ലാ ചടങ്ങുകളും യജ്ഞാനുഷ്ഠാനങ്ങളും ഭൗതിക കർമ്മങ്ങളെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ളതാണ്. കൃഷ്ണനാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. അല്ലേ? നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്തണം. ഭഗവാനാണ് എല്ലാവരുടെയും ലക്ഷ്യമായിരിക്കേണ്ടത്. വ്യവസായാത്മിക ബുദ്ധി, നമ്മളുടെ 1 പോയിന്റഡ് അറ്റൻഷൻ അതായിരിക്കണം. വൈദിക ചടങ്ങുകളാൽ നിയന്ത്രിതമായ കാമ്യകർമ്മങ്ങളും ഇന്ദ്രിയ സന്ദർപ്പണങ്ങളും ഒരാളെ ക്രമേണ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തുന്നു. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്യുക. ഓരോ കാര്യങ്ങളും നമ്മൾ ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ ആ ഭഗവാനോടുള്ള ഭക്തി നമ്മൾക്ക് വരും. ഭഗവാൻ ആ ഭക്തി തരും. സർവ്വകർമ്മങ്ങളുടെയും ഫലത്തെ കൃഷ്ണന് സമർപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് സ്വന്തം പ്രവൃത്തികളിൽ കാണിച്ചു കൊടുക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവർക്കും അതൊരു ഇത് തോന്നും, അല്ലെ? കാരണം അവർ ഏത് പ്രവൃത്തികളും വന്നില്ല, അവരുടെ ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിൽ ഇപ്പൊ ഒരു ഭക്തിയുത ജീവിതം എന്ന് പറയുന്നതും അതല്ലാതെ ജീവിക്കുന്നതും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. ഓൺലി നമ്മൾ എന്താ വ്യത്യാസം വരുത്തിയിരിക്കുന്നത്? നമ്മൾ ആദ്യം തന്നെ എല്ലാം ഭഗവാന് സമർപ്പിക്കും, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കേണ്ടത്. കൃഷ്ണാബോധം സ്വീകരിക്കുമ്പോൾ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലം എല്ലാം നേരിട്ട് സിദ്ധിക്കും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മള് ഭഗവാന് സമർപ്പിച്ചിട്ട് ആ കേക്ക് വിൽക്കുന്നു, അതിന്റെ വരുമാനം നമ്മൾക്ക് കറക്റ്റ് ആയിട്ട് തന്നെയല്ലേ കിട്ടുന്നത്? അത് അങ്ങനെ ചെയ്താലും അങ്ങനെ അല്ലാണ്ട് ചെയ്തു കഴിഞ്ഞാലും നമ്മൾക്ക് കിട്ടുന്ന വരുമാനം ഒന്ന് തന്നെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസം വരുന്നുണ്ടോ? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചെറിയ ചെറിയ കാര്യങ്ങൾ. പ്രകൃതേ ക്രിയമാണാനി ഗുണേ കർമാണി സർവശക അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞതാണ്. കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ വീണ്ടും പറയുകയാണ്. നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നതാണ് നമ്മൾ. ആ ആത്മാവ് പ്രവൃത്തികൾ ചെയ്യുന്നില്ല. നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ശരീരം ആ 3 പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ചാണ് ഓരോ പ്രവൃത്തികളും ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ പലതവണ പറഞ്ഞു, അല്ലെ? നമ്മൾ മനുഷ്യനായിട്ട് ഇരിക്കുമ്പോൾ ആ ആത്മാവ് തന്നെയാണുള്ളത്. അത് കഴിഞ്ഞ് അതൊരു മറ്റൊരു മൃഗത്തിന്റെ ഉള്ളിൽ പോയാലും ആ ആത്മാവ് തന്നെയാണുള്ളത്. പക്ഷെ ആ ആത്മാവ് ബന്ധിതനാണ്. എന്താ കാരണം? ആ ആത്മാവിന് നായയുടെ മാതിരി മാത്രമാണ് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. നമ്മളുടെ ഉള്ളിലിരിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ മാതിരി സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കാം. അപ്പൊ ആത്മാവല്ല അവിടെ പ്രവർത്തിക്കുന്നത്. ആരാണ്? ആ ആത്മാവിന് കിട്ടിയിരിക്കുന്ന ആ ശരീരം, അതും ഏത് ഗുണങ്ങൾക്കനുസരിച്ച്, ഏത് പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ചാണോ ആ ശരീരം കിട്ടിയിട്ടുള്ളത്, അതുപോലെയാണ് പ്രവർത്തിക്കുക. ഇപ്പൊ ഒരു വീട്ടിൽ തന്നെ 2 or 3 മക്കളുണ്ടെങ്കിൽ ഒരു 3 പേരുടെ ആഗ്രഹങ്ങൾ വേറെ വേറെ ആയിരിക്കും. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? ഒരേ അച്ഛനും അമ്മയാണ് വളർത്തുന്നത്, അല്ലെ? ഒരമ്മയുടെ വയറ്റിൽ നിന്നാണ് അവർ വന്നത്. ഒരേ ആഹാര സാധനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നിട്ട് 3 ചെറിയ കുട്ടികൾ, വലുതായിട്ട് പോട്ടെ, 2 or 3 വയസ്സുള്ള കുട്ടികളെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ തന്നെ ആ വളരെ വ്യത്യാസം നമ്മൾ കാണാം. ഒരു കുട്ടി ശാന്തനായി എല്ലാ കാര്യങ്ങളും പറഞ്ഞനുസരിച്ചിരിക്കുന്നുണ്ടാവും. ഒരു കുട്ടി എന്ത് ടോയ്സ് കിട്ടി കഴിഞ്ഞാലും അങ്ങനെ നശിപ്പിക്കുന്ന മാതിരി ഒരു ക്യാരക്ടർ ഉണ്ടാവും. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതാണ്? ഇത് അമ്മ പഠിപ്പിച്ചതാണോ? അച്ഛൻ പഠിപ്പിച്ചതാണോ? അല്ല. അതെല്ലാം നമ്മുടെ പൂർവ്വ കർമ്മ ഫലമായിട്ട് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള സ്വഭാവങ്ങളാണ്. കാരണം നമ്മളുടെ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് മനസ്സ്, അഹങ്കാരം, ബുദ്ധി ചേർന്നിട്ടാണ്. അത് അടുത്ത ശരീരത്തിലേക്ക് പോകുമ്പോഴും ഈ മനസ്സ്, ബുദ്ധി, അഹങ്കാരം കൂടിയിട്ടാണ് പോകുന്നത്. മനസ്സ് മാറുന്നില്ല. നമ്മൾക്ക് മറവി മാത്രമാണ് വരുന്നത് എന്ന് ആലോചിക്കണം. അപ്പൊ അതിന്റെ ട്രേഡ്സ് നമ്മൾ ഏത് ഗുണങ്ങളാണോ പഴകിയിട്ടുള്ളത് അതിന്റെ ഗുണങ്ങൾ നമ്മൾക്ക് അടുത്ത ജന്മത്തിൽ കാണാം. പക്ഷെ മനുഷ്യ ജന്മമായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം അവിടെ എന്താണ് ഒരു അഡ്വാൻറ്റേജ് ഉള്ളത്? അവിടെ നമ്മൾക്ക് നമ്മളെ മാറ്റാനായിട്ട് സാധിക്കും. മറ്റു മൃഗങ്ങൾക്ക് ആ കഴിവില്ല. മനുഷ്യജന്മത്തിൽ വരുമ്പോൾ തമോ ഗുണത്തിൽ ജനിച്ചാലും സത്വഗുണത്തിൽ ഉയരാനായിട്ട് നമുക്ക് സാധിക്കും നമ്മളുടെ സമ്പർക്കം കൊണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അതാണ് മനുഷ്യ ജീവിതം അത്രയും പ്രഷ്യസ് ആണ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മളാണ് ഇപ്പൊ ഈ ശരീരം കൊണ്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞാനാണ് ചെയ്യുന്നത്, ഞാൻ ആ ശരീരത്തിന് ഞാനാണെന്ന് നമ്മൾ വിചാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പക്ഷേ അത് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ആരാണ്? 3 പ്രകൃതി ഗുണങ്ങളാണ്. ഭൗതിക വിഷയങ്ങളിൽ തൽപരനായ മനുഷ്യന് താനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്ന മിഥ്യാഹംഭാവമുണ്ട്, അല്ലേ? ഇപ്പൊ ഒരു പരീക്ഷയില് ഫസ്റ്റ് റാങ്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക? ഞാൻ പഠിച്ചിട്ടാണ് മാർക്ക് കിട്ടിയത്, എനിക്ക് എപ്പോഴും നമ്മൾക്ക് വരാറുള്ളതാണ്, അല്ലെ? അല്ലെങ്കിൽ ഇന്ന് ഞാൻ നന്നായി കുക്ക് ചെയ്തു, അത്രയും നല്ല പായസമാണ്, എല്ലാവരും പറഞ്ഞു നന്നായിട്ടുണ്ട് പായസം, പറഞ്ഞാൽ ഞാനാണ് ഉണ്ടാക്കിയത്, ഞാൻ നന്നായിട്ട് ഉണ്ടാക്കും. ഇതാണ് മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാം ഞാനാണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ സാങ്ഷൻ ഇല്ലാണ്ട് ഒരു ഇല പോലും നമ്മൾക്ക് അനങ്ങില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് അജ്ഞാനത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്.
സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ ഭഗവത് ജ്ഞാനം അനുസരിച്ച് ഭൗതിക പ്രകൃതി നിർമ്മിച്ചവയാണെന്നും അതുകൊണ്ട് ശാരീരികവും മാനസികവുമായ ഏത് പ്രവൃത്തികളും കൃഷ്ണാവബോധത്തോടെ ശ്രീകൃഷ്ണ സേവനം എന്ന നിലയിൽ ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പായസം ഉണ്ടാക്കി ഭഗവാൻ വെച്ചു, എല്ലാവർക്കും കൊടുത്ത് എല്ലാവർക്കും അത്ര ഇഷ്ടമായി. അപ്പൊ എന്താ, ഭഗവാനോട് നന്ദി പറയണം. ഭഗവാന് ഇന്ന് എന്നെ അത്രയും നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്, അത്രയും എല്ലാവരും എനിക്ക് ഒരുപാട് സന്തോഷമായി, നന്ദി ഭഗവാനെ. ഒരു നന്ദി, ഒരു നിമിഷം മതിയില്ലേ അത് പറയാനായിട്ട്. അപ്പൊ അത് ഭക്തിയുടെ സേവനമായി മാറി. ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാൻ. അപ്പൊ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും, നമ്മൾ പറഞ്ഞൂലേ നമ്മൾ ശാശ്വതാംശമാണ്. അപ്പൊ നമ്മൾ ഭഗവാന്റെ അംശമാണെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെയും അധിപതി ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും അധിപതി ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് ഭഗവാൻ. ഇപ്പൊ നമ്മൾക്ക് ഇൻഡിപെൻഡൻസ് തന്നിട്ടുണ്ട്, നിങ്ങൾ ചെയ്യണമെങ്കിൽ ചെയ്തോളൂ, ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ട എന്നുള്ളത്. പക്ഷെ അത് ഏത് രീതിയിൽ വരും എന്നുള്ളത് ഭഗവാന്റെ സാങ്ക്ഷനിലാണ് നമ്മൾക്ക് കിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. തത്വവിത്തോ മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോഹോ ഗുണാഗുണേഷു വർത്തന്ത ഇതീമത്വാന സജ്ജതേ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. ഇനിയിപ്പോ അങ്ങനെ ആ ഒരു ലെവലില് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന ആൾക്ക് എന്താ ഉണ്ടാവുക? ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. കാരണം എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ ഭഗവാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. നമ്മുടെ ഇഷ്ടം എന്നുള്ളതൊന്നും ഇല്ലാണ്ടാവും. അപ്പൊ എന്താണ്, നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്കുള്ള ഇൻട്രസ്റ്റ് അവർക്ക് കുറയും. നിരപേക്ഷ സത്യം അറിഞ്ഞവന് ഭൗതികതയുമായി ബന്ധപ്പെട്ടത് കൊണ്ടുള്ള തന്റെ കുഴപ്പം പിടിച്ച അവസ്ഥയെ പറ്റി നന്നായി അറിയാം. സച്ചിദാനന്ദ സ്വരൂപനായ പരമപുരുഷന്റെ ഒരു അംശം എന്നതാണ് തന്റെ വ്യക്തിത്വം എന്ന് അയാൾ മനസ്സിലാക്കുന്നു. അപ്പൊ അയാൾക്ക് അറിയേണ്ടുന്ന ഭഗവാന്റെ ശാശ്വതാംശമാണ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. തന്റെ ഭൗതിക ജീവിതാവസ്ഥ തികച്ചും ഭഗവാന്റെ നിയന്ത്രണത്തിന് അധീനമാണെന്ന് അറിയാവുന്നത് കൊണ്ട് ഭൗതിക പ്രതിപ്രവർത്തനങ്ങൾ ഒരിക്കലും അയാളെ അലട്ടാറില്ല. അത് ഈശ്വരാനുഗ്രഹമായി കരുതുന്നു. അപ്പൊ ഇപ്പൊ അറിയാം അയാൾക്ക് എന്താ അറിയാം, എന്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അതിന്റെ ഫലം എന്ന് പറയുന്നത് ഭഗവാൻ ഇച്ഛിച്ച വരെ വരുള്ളൂ. കാരണം നമ്മൾക്ക് എന്ത് യോഗ്യതയുണ്ടോ അതിനനുസരിച്ചാണ് ഭഗവാൻ അതിന്റെ ഫലം തരിക. ആ യോഗ്യത നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? ആ യോഗ്യത നമ്മൾക്ക് ഓരോരുത്തർക്കും വേറെ വേറെ ആകുന്നത്. എല്ലാവർക്കും, എല്ലാം ഭഗവാന്റെ സൃഷ്ടികളാണെങ്കിൽ ആ യോഗ്യത എല്ലാവർക്കും ഒരുമാതിരി ആവണ്ടേ. പക്ഷെ ഓരോരുത്തർക്കും വേറെ മാതിരിയല്ലേ. ചിലവർക്ക് നല്ല കാര്യങ്ങൾ നടക്കുന്നു, ചിലവർക്ക് ചീത്ത കാര്യങ്ങൾ നടക്കുന്നു. അവിടെയാണ് നമ്മുടെ കർമ്മഫലങ്ങൾ വരുന്നത്. നമ്മൾ കണക്കാക്കുന്നത് നമ്മുടെ ഈ ജീവിതം മാത്രം വെച്ചിട്ടാണ്. ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്നത് അന്തരംഗ എന്നുള്ള ഒരു ഇതിലാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ എന്റെ ജീവിതം, ഞാൻ ജനിച്ചത് മുതൽ ഇത്ര വയസ്സ് വരെ എന്റെ അനുഭവങ്ങൾ വെച്ച് എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ കഴിഞ്ഞു പോയ കോടാനുകോടി ജന്മങ്ങളെ കുറിച്ച് നമ്മൾക്ക് അറിയില്ല. നമ്മൾ എത്ര പാപങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾക്ക് അറിയില്ല, അല്ലെ? അപ്പൊ അതുകൊണ്ട് അതിനനുസരിച്ചാണ് നമ്മളെ യോഗ്യത ഭഗവാൻ നിശ്ചയിക്കുന്നത്, ഈ ജന്മത്തിലെ പ്രവർത്തികൾ വെച്ചിട്ടല്ല. അപ്പൊ ഇനി ആ യോഗ്യത നമ്മൾക്ക് മാറ്റണം. അപ്പൊ എനിക്ക് മറ്റുള്ളവരെ മാതിരി നല്ല ലെവലിൽ എത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള മാർഗം എന്താണ്? ഒരേ ഒരാൾക്ക് മാത്രമാണ് നമ്മുടെ കർമ്മങ്ങളെ മാറ്റാനായിട്ട് സാധിക്കുള്ളൂ, അത് ഭഗവാനാണ്. അതുകൊണ്ടാണ് സാന്ദീപനി മുനിയുടെ മകൻ ശരിക്കും കർമ്മങ്ങൾ കഴിഞ്ഞ് തിരിച്ചു പോയതാണ്, അല്ലേ? അവിടെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു ഭഗവാന്. അതായത് നമ്മുടെ പ്രാരാബ്ധ കർമ്മം എന്ന് പറയും, നമ്മൾ ഈ ജന്മത്തിൽ വരുന്ന കർമ്മങ്ങൾക്കാണ് പ്രാരാബ്ധ എന്ന് പറയുന്നത്. അത് എടുക്കാനുള്ള കഴിവ് എന്ന് പറയുന്നത് ഭഗവാന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഭക്തിയുത സേവനങ്ങൾ കൊണ്ട് നമ്മൾക്കിപ്പോ നമ്മള് നോക്കി കുബ്ജ എന്ന് പറയുന്നത്, കുബ്ജയുടെ ശരീരം എങ്ങനെയുണ്ടായിരുന്നത്? അല്ല ഭഗവാന്റെ ഇത് വരുമ്പോ ഈ മധുരയ്ക്ക് വരുന്ന സമയത്ത് അവര് വളരെ വളഞ്ഞ് അങ്ങനത്തെ ഒരു ദേഹമായിരുന്നു, കൂനി വളവായിരുന്നു. അതിനെ നിവർത്തി അതീവ സുന്ദരിയായിട്ടുള്ള ഒരു ലേഡിയാക്കി മാറ്റി. അപ്പൊ ആ പ്രാരാബ്ദം എങ്ങനെയാ പോയത്? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം ഇല്ലാതെ നമ്മുടെ പ്രാരാബ്ധ കർമ്മങ്ങളെ നമ്മൾക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്തിയുത കർമ്മങ്ങൾ ചെയ്യണം. എന്താണ്, ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കണം എന്നുള്ളത് പറയുന്നത്. നമ്മളുടെ മനസ്സ് ശുദ്ധമാക്കി കഴിഞ്ഞാല് ഈ കർമ്മങ്ങൾ ഭഗവാൻ എടുക്കും. പിന്നെ നമ്മൾക്ക് നമ്മുടെ പ്രാരാബ്ദങ്ങളില്ല, നമ്മൾ ഒരുപാട് കഷ്ടങ്ങൾ നമ്മൾക്ക് ഉണ്ടാവില്ല. അത് ലളിതമായി തീരും നമ്മുടെ ജീവിതം. പക്ഷെ അതിന് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, നമ്മൾ എഫേർട്ട് എടുക്കണം നമ്മൾ അതിനു വേണ്ടിയിട്ട്. പരമസത്യത്തെ അപ്പൊ എപ്പോഴും നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ഒരുപാട് കഷ്ടങ്ങൾ വരുന്നുണ്ടെങ്കിൽ പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. കാരണം ഭഗവാൻ ഒരാൾക്ക് മാത്രമാണ് നമ്മുടെ കർമ്മങ്ങളെ മാറ്റാനായിട്ട് സാധിക്കുള്ളൂ. കാരണം നമ്മുടെ ചെയ്തു പോയ കർമ്മങ്ങളെ നമ്മൾക്ക് എടുക്കാൻ പറ്റില്ല, അല്ലെ? നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞു. ആ കർമ്മത്തിന് ഒരു സൊല്യൂഷൻ തരണമെങ്കിൽ, ആ കർമ്മത്തിനെ മാറ്റണമെന്നുണ്ടെങ്കിൽ ആർക്കാണ് സാധിക്കുക? നമ്മൾ സൃഷ്ടിച്ച ആ ഭഗവാന് മാത്രമാണ് സാധിക്കുള്ളൂ. അപ്പൊ ആ ഭഗവാന് വേണ്ടി പൂർണ്ണമായിട്ട് സമർപ്പിച്ച് പ്രവർത്തനങ്ങൾ ചെയ്യുക. പരമസത്യത്തെ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ 3 ഭാവങ്ങളിൽ അറിയുന്നവനെ തത്വവിത്ത് എന്ന ശ്രീമദ് ഭാഗവതം വിളിക്കുന്നു. അപ്പൊ തത്വവിത്ത് എന്നുള്ളത് ആരെയാണ് പറയുന്നത്? ഈ 3 രൂപത്തിലുള്ള ഭഗവാനെയും അറിയുന്നത്, പൂർണ്ണമായും ഭഗവാനെ അറിയുന്ന ആള്. പ്രകൃതേ
ഗുണസമ്മൂഢാഹ സഞ്ചന്തേ ഗുണകർമ്മസൂതാന കൃഷ്ണവിതോ മന്ദാൻ കൃഷ്ണവിന്നാ വിചാലയേ. അപ്പൊ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി. അപ്പൊ നമ്മൾ പക്ഷെ എന്താ വിചാരിക്കുന്നത്, ഇപ്പൊ എന്റെ കുറെ പൈസ ഉണ്ട് എനിക്ക് തന്നത്, അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾക്ക് കിട്ടി, നമ്മുടെ നല്ല കർമ്മങ്ങൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തത് കൊണ്ട് നമ്മൾക്ക് കിട്ടി നമ്മൾ വിചാരിക്കുന്നില്ല. നമ്മൾ എന്താ വിചാരിക്കുന്നത്, എന്റെ പ്രയത്നം കൊണ്ട് ഞാൻ ഇത്രയും പൈസ സമ്പാദിച്ചു എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെ ഭൗതിക കർമ്മങ്ങൾ നമ്മൾ മുഴുകുകയാണ്. അപ്പൊ എന്താ ഉണ്ടാവുക, അപ്പൊ അതിൽ തന്നെ മുഴുകി പോകും. അതിനൊരു അറ്റമില്ല. നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്, 100 രൂപ കിട്ടി കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തായാലും 1000 രൂപ കിട്ടണം തോന്നും. 1000 രൂപ കിട്ടി കഴിഞ്ഞാൽ 10,000 കിട്ടണം തോന്നും. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾക്ക് ഇപ്പൊ 100 രൂപ കൊണ്ട് നല്ല സന്തോഷമായിട്ട് ജീവിച്ചിരുന്ന ഒരാളാണ്, പക്ഷെ 10,000 രൂപ കിട്ടിക്കഴിയുമ്പോഴും അയാൾക്ക് മതിയാവുന്നില്ല. അതെന്താ കാരണം? അതിനനുസരിച്ച് നമ്മള് എന്താണ് 50 രൂപയുടെ ഡ്രസ്സാണ് വാങ്ങിയിരുന്നെന്നുണ്ടെങ്കിൽ നമ്മളത് പിന്നെ എന്താവും, 5000 രൂപയുടെ ഡ്രസ്സായി മാറും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമ്മളുടെ ആവശ്യങ്ങൾ കൂടുകയാണ്, നമ്മൾക്ക് പൈസ കൂടുന്നതനുസരിച്ച്. അപ്പൊ അതിന് സാച്ചുറേഷൻ ഇല്ല. അപ്പൊ അതിൽ മുഴുകി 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 എന്താവും, അവസാനം നമ്മൾ സ്വയം മറക്കുകയാണ്, നമ്മൾ ഈ ഭഗവാനിൽ നിന്ന് വന്നതാണെന്ന് പോലും നമ്മൾ മറന്നു പോകും. അപ്പൊ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു, അതിൽ ആസക്തരാകുന്നു. അപ്പൊ എന്താണ്, അയാളെയാണ് മന്ദൻ അഥവാ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരലസൻ എന്ന് പറയുന്നു. ശരിക്കും നമ്മൾക്ക് വിവരമില്ലാത്ത ഒരാളായിട്ട് മാറുകയാണ്, ഫൂളായിട്ട്, അതായത് വിഡ്ഢിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾ എന്താണ്, ഇന്നോ അടുത്ത നിമിഷം മരിച്ചു പോകും. അപ്പൊ അത്രയും നമ്മൾ പൈസ ഉണ്ടാക്കി കഴിഞ്ഞിട്ട്, ഇപ്പൊ ഒരു സ്റ്റോറി പറയും, സമയത്രയും നോക്കട്ടെ കേട്ടോ. ഒരു സ്റ്റോറി പറയും. അത് ഒരു ഫാമിലി, ഓക്കെ, അവര് അച്ഛനും അമ്മയും മക്കളുമാണ്. അപ്പൊ കല്യാണം കഴിക്കുമ്പോ ഈ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്, ഒരു ഭാര്യയും ഭർത്താവും വെച്ചോളൂ. അപ്പൊ അതില് ഭർത്താവ് വന്നു കഴിഞ്ഞിട്ട് അത്രയും പൈസ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. പക്ഷെ ഈ കുട്ടിക്ക് ഇയാള് നല്ല സ്വഭാവമാണ്, അതുകൊണ്ട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ്, ഈ കുട്ടി പണക്കാരി കുട്ടിയായിരുന്നു, അപ്പൊ വീട്ടിൽ കയറ്റില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവർ കല്യാണം കഴിഞ്ഞിട്ട് വേറെ വന്ന് താമസിക്കുകയാണ്. അപ്പൊ താമസിക്കുമ്പോൾ അയാളുടെ ലക്ഷ്യം കൂടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ആ കുട്ടി അത്രയും അത്ര ഇഷ്ടമാണ് ഭാര്യയെ, അപ്പൊ അത്രയും സന്തോഷിപ്പിച്ച് വെക്കണം. അപ്പൊ അതിന് പണം ഉണ്ടാക്കണം, അതിനുള്ള പ്രയത്നമാണ്. അപ്പൊ രാവും പകലും പാർട്ട് ടൈം ജോലി ചെയ്യും. അങ്ങനെ ചെയ്ത് അപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുട്ടി ഉണ്ടാവും. കുട്ടി ഉണ്ടാവും, ഈ കുട്ടി അച്ഛനെ കാണുന്നില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരുമ്പോഴേക്കും കുട്ടി ഉറങ്ങിയിട്ടുണ്ടാവും, രാവിലെ കുട്ടി എണീക്കുമ്പോഴേക്കും അച്ഛൻ പോയിട്ടുണ്ടാവും. ഈ ഒരു രീതിയിലാണ് അവർ പോണേ. അങ്ങനെ അയാൾ ഒരു വലിയ ബിസിനസ്മാൻ ആയിട്ട് വളർന്ന് അത്രയും പൈസ ഉണ്ടാക്കുകയാണ്. അപ്പൊ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ വലിയ വലിയ മീറ്റിങ്ങുകളാണ്, അയാൾ എപ്പോഴും പുറത്തായിരിക്കും, വീട്ടിൽ വരുന്ന ഇതില്ല. അവർക്ക് 2-3 കുട്ടികളാണ്. അപ്പൊ 3 കുട്ടികളും അച്ഛനെ കാണുന്നത് വളരെ റെയറാണ്. അപ്പൊ അത്രയും വെൽ സെറ്റിൽഡ് ആയി കഴിഞ്ഞു. അപ്പൊ ഇവര് കുട്ടികൾ പറയാണ്, എത്ര കാലമായി അച്ഛാ ഞങ്ങൾ അച്ഛന്റെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട്, നമ്മൾക്ക് എന്തായാലും ഇത്രയും ഇനി പൈസ ഉണ്ടാക്കണമൊക്കെ നിർത്തും, നമ്മൾക്ക് ഒരു ഹോളിഡേ ആഘോഷിക്കണം എന്ന് പറഞ്ഞതിന് ഭാര്യ ഒരുപാട് പറയാണ്, കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണു നിങ്ങളെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അയാൾ സമ്മതിക്കും. അപ്പൊ അന്ന് എന്നിട്ട് പറയും, പെട്ടെന്നാണ് അയാൾക്ക് ഒരു മീറ്റിംഗ് വരുന്നത്, ഏതോ ഇമ്പോർട്ടന്റ് ആണ്, അത് അത്രയും പൈസയുടെ ഒരു ഡീലാണ് കിട്ടുന്നത്. അപ്പൊ അയാൾ പറയും, ശരി എന്തായാലും നാളെ രാവിലെ ഞാൻ അവിടെ ഉണ്ടാവും, ഉറപ്പായിട്ടും ഞാൻ അവിടെ ഉണ്ടാവും. അപ്പൊ നീ മക്കളും കൂടി പോയിട്ട്, അത് ബീച്ചാണ്, ഒരു കടൽ തീരത്ത്, ഓക്കെ, അവിടെ എൻജോയ് ചെയ്യാനാണ് ഒരാഴ്ച. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പോ കടൽ തീരത്താണ്. അപ്പൊ വന്നു കഴിഞ്ഞിട്ട് അപ്പൊ ഇവര് പോയി, അവര് നല്ല എൻജോയ്മെന്റ് ആണ്, മക്കളും അമ്മയും കൂടിയിട്ട്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും അച്ഛനെത്തും എന്നുള്ളതാണ്. അപ്പൊ ഇയാള് എന്നിട്ട് ഫോൺ വിളിച്ച് പറയും, ഞാൻ എന്തായാലും എത്തും, ഞാൻ എന്റെ ഫ്ലൈറ്റ് ഇത്ര മണിക്കാണ്, ഞാൻ എയർപോർട്ടിലേക്ക് പോവാണ് എന്നൊക്കെ സംസാരിക്കും. എന്നിട്ട് അപ്പൊ അവര് കടൽ തീരത്ത് എൻജോയ് ചെയ്യുമ്പോൾ പെട്ടെന്നാണ് സുനാമി മാരി വന്നു കഴിഞ്ഞിട്ട് ഫുൾ ഫാമിലി, ആ അമ്മയും 3 മക്കളും മരിക്കുകയാണ് ചെയ്യുന്നത് അതില്, വെള്ളത്തിൽ. അയാൾ എന്താ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ലൈഫ് ലോങ് അയാൾ എന്താ ചെയ്തിരുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് പ്രയത്നിച്ചിരുന്നത്? ഇതാണ് നമ്മളുടെ ഭൗതികത എന്ന് പറയുന്നത്. കാരണം നമ്മളുടെ ലൈഫിന് എത്രത്തോളം ആയുസുണ്ടെന്ന് നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല. ഒരു നിമിഷം കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫ് നമ്മൾക്ക് നഷ്ടപ്പെടാം. അപ്പൊ നമ്മൾ എന്താണ് വിചാരിക്കേണ്ടത്, അന്തിമമായിട്ടുള്ള ലക്ഷ്യം എന്താണ്? ഓവറായിട്ട് പണം സമ്പാദിക്കുക എന്നുള്ളതല്ലാതെ എന്താണ് നമ്മുടെ ലക്ഷ്യമായിരിക്കേണ്ടത്? എങ്ങനെ നമ്മളെ എല്ലാവരും സന്തോഷമായിട്ട് വെക്കാം, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ എങ്ങനെ സന്തോഷമായിട്ട് വെക്കാം, എങ്ങനെ ഭഗവാനിൽ സമർപ്പിച്ച് എല്ലാം ചെയ്യാം. അപ്പൊ ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഓവറായിട്ടുള്ള അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ കുറയും. അപ്പൊ അതുപോലെ തന്നെ എല്ലാവരെയും ഇപ്പൊ ഭഗവാൻ എന്ന് എന്റെ സൃഷ്ടികളാണ് എല്ലാവരും അല്ലെ. ഭഗവാനെ നമ്മൾ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ ഭഗവാന്റെ എല്ലാ സൃഷ്ടികളും പ്രീതിപ്പെടും. നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ അത് ഹരകൃഷ്ണ മന്ത്രം ജപിച്ച് ഒരു പൂവ്, തുളസിപ്പൂവ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റു ദേവതമാർക്ക് വെക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ അവരും പ്രീതിപ്പെടുന്നു. അപ്പൊ ഭഗവാനെയാണ് സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പ്രീതിപ്പെടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പൊ ഇതാണ് ആത്മസാക്ഷാത്കാരം എന്നത് അവർക്ക് ഒരു കെട്ടുകഥയാണ്. പക്ഷെ അവർക്കത് മനസ്സിലാവില്ല. കാരണം ഓരോ നിമിഷത്തിലും നമ്മൾ എന്താണ് അടുത്ത സ്റ്റെപ്പ്, അടുത്ത സ്റ്റെപ്പ്, അങ്ങനെയാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മനുഷ്യവർഗത്തിന് അത്യാവശ്യമാണ് കൃഷ്ണാവബോധ പ്രവർത്തനം. അപ്പൊ എന്ത് ചെയ്യണം? നമ്മുടെ ആദ്യത്തെ ഇതെന്താണ്? ഇതെല്ലാം ഭഗവാൻ തരുന്നതാണ്. അപ്പൊ എന്ത് തന്നാലും അത് തിരിച്ചെടുക്കാനുള്ള അവകാശവും ഭഗവാനുണ്ട്. അത് ഏത് നിമിഷവും ഭഗവാൻ തിരിച്ചെടുക്കാം. അപ്പൊ ഏതിലും നമ്മൾ അവകാശബോധം ഇല്ലാണ്ടിരിക്കുക, കിട്ടുമ്പോ അനുഭവിക്കുക, ഇല്ലയോ ഇല്ലാത്ത മാതിരി ഇരിക്കുക, രണ്ട് ഭഗവാൻ തന്നതാണ്. ഇപ്പൊ തിരിച്ചെടുത്തതും ഭഗവാനാണ് എന്നുള്ള ആ ഒരു ലെവലിൽ നമ്മൾക്ക് ഇരിക്കാൻ സാധിക്കണം. മയി സർവാണി കർമാണി സന്യസാധ്യാത്മചേതസ നിരാശിർ നിർമ്മമോ ഭൂത്വ യുദ്ധസ്വാവികതച്വരക. അതുകൊണ്ട് അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. ഭഗവാൻ എന്താ പറയുന്നത്? അർജുന, നിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇപ്പൊ യുദ്ധം ചെയ്യലാണ്. അപ്പൊ നീയാണ് യുദ്ധം ചെയ്യണമെന്ന് വിചാരിക്കാതെ ഭഗവാന് വേണ്ടി ഭഗവാൻ എന്നെ സൃഷ്ടിച്ചതാണ്. എന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടിയുള്ള കർമ്മമാണ്. ഭഗവാന് വേണ്ടി ഞാൻ യുദ്ധം ചെയ്യാൻ പോവുകയാണ് എന്ന് വിചാരിച്ച് നീ യുദ്ധം ചെയ്യൂ, മടി കൂടാതെ യുദ്ധം ചെയ്യൂ എന്ന് പറയാണ് ഭഗവാൻ ഇവിടെ. അപ്പൊ തന്റെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടി അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പൊ നമ്മളോടുള്ള ഉപദേശം എന്താണ് ഭഗവാന്റെ? ഓരോരുത്തരും അവരുടെ കർത്തവ്യങ്ങൾ ചെയ്യുക. എങ്ങനെ? ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക, ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ചുമതലകൾ നിറവേറ്റുക. അപ്പൊ ഒരു സൈന്യാധിപൻ എന്ന പോലെ ശ്രീകൃഷ്ണൻ അർജുനനോട് യുദ്ധം ചെയ്യാൻ ആജ്ഞാപിക്കുകയാണ്. ഭഗവാന്റെ പ്രീതിക്കായി ഒരാളെല്ലാം ത്യജിക്കണം. അപ്പൊ അത് അർജുനന് ഇഷ്ടമുണ്ടോ ഇല്ലയോ, ഭഗവാൻ എന്നോട് പറയുന്നു ചെയ്യാനായിട്ട്, അപ്പൊ ഞാൻ ചെയ്യുന്നു. അതിന്റെ ഫലം എപ്പോഴും നല്ലതായിരിക്കും. ഭഗവാനു വേണ്ടി ചെയ്യുന്ന ഏത് പ്രവൃത്തിയുടെയും ഫലം നല്ലതായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾക്ക് നല്ലത് വരുമോ ചീത്ത വരുമോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുമ്പോൾ ഭഗവാൻ ഒരിക്കലും ഒരു ചീത്ത കാര്യം നമ്മൾക്ക് വേണ്ടി ചെയ്യില്ല. എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവ്. ഇപ്പൊ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾക്ക് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഇതിനേക്കാളും നല്ലൊരു കാര്യം നമ്മൾക്ക് വരാനുണ്ട്, അല്ലെങ്കിൽ ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തോ ചീത്ത കാര്യങ്ങൾ സംഭവിക്കാനുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വാർത്ഥ താല്പര്യമില്ലാതെ പൂർണ്ണമായും പരമാത്മാവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾ അഥവാ കൃഷ്ണാവബോധം സിദ്ധിച്ചവൻ അധ്യാത്മ ചേതസ് എന്നറിയപ്പെടുന്നു. അപ്പൊ അങ്ങനെ ഭഗവാന് വേണ്ടി സമർപ്പിച്ചെല്ലാം ചെയ്യുന്ന ഒരാൾ എന്തെന്ന് പറയുന്നു? അധ്യാത്മ ചേതസ്. ചേതസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചൈതന്യം എന്നുള്ളതാണ്. യമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവാഹ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേബി കർമ്മഭിഹി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവൻ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? അപ്പൊ ഭഗവാനെ അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്താൽ, ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്താൽ അവിടെ നമ്മൾക്ക് പാപമില്ല, പുണ്യമില്ല. അതിന്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ആർക്കാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മൾക്ക് വീണ്ടും ഈ എന്താണ് പാപങ്ങളും പുണ്യങ്ങളും അനുഭവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടി വരില്ല. അപ്പൊ എല്ലാത്തിന്റെയും എല്ലാ വൈദിക ജ്ഞാനം എന്ന് പറയുന്നത് ആരിൽ നിന്ന് വന്നതാണ്? കാരണം ഉണ്ടാക്കിയ ആളുടെ മാനുവലാണ് എല്ലാം, അല്ലെ? അപ്പൊ ഈ ലോകം മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ള 3 ലോകങ്ങളെ സൃഷ്ടിച്ചത് ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ ഈ ലോകത്തെ കുറിച്ചുള്ള നമ്മുടെ അറിവ്, എങ്ങനെ ജീവിക്കണം എന്ന് പറയുന്ന അറിവാണ് വേദങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ വേദത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നത് ആർക്കായിരിക്കും? ഭഗവാനായിരിക്കും, അല്ലെ? ഒരു മിക്സി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ മാനുവൽ അത് ആ മിക്സി ഉണ്ടാക്കിയ ആൾക്കാരാണ് എഴുതിയിട്ടുണ്ടാവുക, അല്ലെ? അപ്പൊ അതുപോലെ തന്നെ ഭഗവാനാണ് സൃഷ്ടിച്ചതെങ്കിൽ ഭഗവാൻ തരുന്ന മാനുവലാണ് നമുക്ക് ഈ വേദങ്ങൾ എന്ന് പറയുന്നത്. വേദങ്ങൾ ശാശ്വതങ്ങളാണ്. അപ്പൊ അതിൽ ഒരിക്കലും തെറ്റ് പറ്റില്ല, അല്ലെ? അപ്പൊ നമ്മള് ഇന്ന മാതിരി ചെയ്യണം. അപ്പൊ ഉണ്ടാക്കിയ ഒരാള് ഇന്ന മാതിരി ചെയ്യണം എന്ന് പറയാൻ എന്തെങ്കിലും തെറ്റുണ്ടാവോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യണം? ഭഗവാന്റെ ആജ്ഞകള് നമ്മള് സംശയമില്ലാണ്ട്, അസൂയ ഇല്ലാണ്ട് നമ്മൾ വിശ്വാസപൂർവ്വം, നമ്മൾക്ക് വിശ്വാസം ഉണ്ടാവണം ആദ്യം തന്നെ. ഇപ്പൊ നമ്മളെ സൃഷ്ടിച്ച ഭഗവാനാണ് നമ്മൾക്ക് ഈ നിർദ്ദേശങ്ങൾ തരുന്നത് എന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ആ വിശ്വാസം നമ്മുടെ ഉള്ളിൽ വേണം. അപ്പൊ അങ്ങനെ വിശ്വാസമുള്ള ഒരാൾക്ക് എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മൾ പൂർണ്ണമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മളൊരു ശ്രമം ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഭഗവാൻ അടുത്ത സ്റ്റെപ്പിന് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. നമ്മുടെ ഈ ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാക്കാനായിട്ട് ഭഗവാൻ സഹായിക്കും. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെന്നൊന്നും പറയില്ല. ആദ്യം ചെയ്യുമ്പോൾ ഒരു കുട്ടി നടക്കാൻ തുടങ്ങുമ്പോൾ തെറ്റുകൾ പറ്റും, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോഴും നമ്മൾക്കും തെറ്റ് പറ്റാം. അത് ഭഗവാൻ അത്രയും കാരുണ്യമുള്ള ഒരാളാണ്. ഭഗവാൻ അതിന് ക്ഷമിച്ചോളും. അഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാനാവിമൂഢാംസ്ഥാൻ വിധി നഷ്ടാന ചേതസക. ഇവിടെ എന്താ പറയുന്നത്? പക്ഷെ അസൂയ, ഭഗവാനോട് അസൂയയായിട്ട് ഭഗവാനോടുള്ള അസൂയ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളാണ് ചെയ്യുന്നത് എന്നുള്ള ഭാവം നമ്മളിൽ ഉണ്ടാവുമ്പോൾ തന്നെ ഭഗവാനോട് അസൂയ എന്നാണ് അർത്ഥം. കാരണം ഭഗവാനാണ് നമ്മൾക്ക് എല്ലാം തന്നത് എന്നുള്ളത് നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. നമ്മളാണ് ചെയ്യണത്, എന്റെ പ്രവൃത്തിയുടെ ഫലമാണ് എനിക്ക് ലഭിക്കുന്നത് എന്നുള്ള ആ ഒരു അഹങ്കാരമാണ്, നിത്യ അഹങ്കാരമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാര്
എന്താണ് നമ്മൾ വിചാരിക്കേണ്ടത്? ബുദ്ധി ഇല്ലാത്ത ആൾക്കാരാന്ന് വിചാരിക്കണം. കാരണം നമ്മൾ പറഞ്ഞൂലേ, ഒരു കഴുത എന്താ ചെയ്യുന്നത്? ഒരു കുറച്ച് പുല്ല് മുമ്പിലുണ്ട്, അത് കിട്ടാൻ വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഭാരവും ചുമന്നിട്ട്. പക്ഷെ ആ കഴുതയ്ക്ക് അറിയില്ല, ഇത് വിട്ട് കഴിഞ്ഞിട്ട് ഞാൻ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ അത്രയും പുല്ലാണ് താഴെ, എനിക്ക് മതിയാവോളം പുല്ലുണ്ട് താഴെ എന്നുള്ളത്. അപ്പൊ അതുപോലെയാണ് നമ്മളുടെ വിചാരം എന്താണ്? അവർ അയ്യോ ഇതങ്ങോട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്റെ അഭിമാനം പോയി, ഈ സ്വത്ത് പോയി എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാ ജീവിക്കുന്നത്? എത്ര ആൾക്കാർ ആത്മഹത്യ ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കൂ, എന്തെങ്കിലും ഒരു സാമ്പത്തിക നഷ്ടമൊക്കെ വരുമ്പോ. അവർ വിചാരിക്കുന്നത് അത് പോയി കഴിഞ്ഞാൽ എല്ലാം നശിച്ചു എന്നുള്ളതാണ്. അല്ല, വേറൊരു വഴി ഭഗവാൻ വെച്ചിട്ടുണ്ടാവും. ഭഗവാൻ തരുന്ന ചലഞ്ചസ് ആണ് നമ്മൾക്ക്. ഈ സന്ദർഭത്തിൽ നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു, ഇതേ നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പൊ അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഭഗവാന്റെ അടുത്തേക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് മൂഢന്മാരാണ് അവര്. അപ്പൊ എന്താണ്, അവർക്ക് തീർച്ചയായിട്ടും അവരുടെ പ്രവൃത്തികൾക്ക് ശിക്ഷ ഉണ്ട്. ശിക്ഷ, നമ്മുടെ ശിക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യം പറഞ്ഞാല് ഈ ജന്മ മൃത്യു ജരാവ്യാധി തന്നെയാണ്. വീണ്ടും ഈ ലോകത്ത് ജനിക്കണം, വീണ്ടും നമ്മൾ ഓരോ സന്ദർഭങ്ങളിൽ ദുഃഖിക്കണം, വീണ്ടും നമുക്ക് രോഗങ്ങൾ വരും, അതിന്റെ വേദനകൾ നമ്മൾ അനുഭവിക്കണം, വീണ്ടും നമുക്ക് മരണമുണ്ട്. മരിക്കുക എന്ന് പറയുന്നത് എത്രയോ തേളുകള്, എത്രയോ ആയിരം തേള് നമ്മളെ കുത്തുന്ന വേദനയാണ് മരണവേദന എന്ന് പറയുന്നത്. ബാക്കി ഏത് അസുഖങ്ങളും നമുക്ക് സഹിക്കാം, മരണവേദന സഹിക്കാൻ പറ്റില്ല. പക്ഷെ അത് പറഞ്ഞു തരാൻ നമുക്ക് ആരും ഇല്ലല്ലോ. മരിച്ചു കഴിഞ്ഞ ആൾക്കാർ നമ്മളോട് തിരിച്ചു വരുന്ന പറഞ്ഞു തരുന്നില്ല. കാരണം എന്താണ്? അവർ അടുത്ത ജന്മാകുമ്പോഴേക്കും അവർ കഴിഞ്ഞ ജന്മത്തെ കുറിച്ച് മറന്നു പോവുകയല്ലേ, അത് കാരണം കൊണ്ട്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഭഗവാനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാൾക്ക് ആദ്യം നമ്മൾ ആത്മാവിനെ കുറിച്ച് അറിയണം. അതിനുശേഷം നമ്മുടെ പരമാത്മാവായിട്ടുള്ള ചതുർബാഹുവായിട്ടുള്ള ഭഗവാനെ കുറിച്ച്, ആ പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ കുറിച്ച് അറിയണം. അത് പൂർണ്ണ സ്വരൂപനായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ വിലസുന്ന ആ ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയണം. ഭഗവാനെ കുറിച്ച് അറിയാതെ നമ്മൾക്ക് ജീവിതത്തിന്റെ പൂർണ്ണത എന്താണെന്ന് അറിയില്ല. കാരണം ഇതൊന്നും അറിയാണ്ട് നമ്മൾക്ക് അടുത്ത ജന്മം ഉണ്ടെന്ന് അറിയില്ല അല്ലെ? അടുത്ത ജന്മത്തിൽ നമ്മൾക്ക് ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നമ്മൾക്ക് പനിഷ്മെന്റ് ഉണ്ട്. അത്തരത്തിലുള്ള ജന്മമാണ് അടുത്ത ജനിക്കാൻ പോകണം എന്നുള്ളത് എത്ര പേർക്ക് അറിഞ്ഞിട്ടുണ്ടായി? ഈ ഭഗവത്ഗീത പഠിക്കുന്നത് വരയ്ക്ക് നമ്മൾക്ക് അതൊന്നും അറിയുന്നില്ല. സദൃശം ജ്യേഷ്ഠദേവ് സ്വസ്യ പ്രകൃതിജ്ഞാനവാനഭി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹാക്യം കരിഷ്യതി. അപ്പൊ എന്താ വേണ്ടത്? തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? അപ്പൊ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ ഓരോരുത്തരും അവരുടെ ഗുണങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഒരു ജ്ഞാനി എന്ന് പറയുന്നത് സത്വഗുണത്തിൽ പ്രവർത്തിക്കുന്നു. ഒരു അക്രമിയായിട്ടുള്ള ആളോ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? തമോ ഗുണത്തിൽ പ്രവർത്തിക്കുന്നു. അതെല്ലാം നമ്മൾ ഭൗതിക ഗുണങ്ങൾ, ആഗ്രഹങ്ങളിൽ നിറയുള്ള ആൾക്കാർ എന്താണ്? രജോ ഗുണത്തിൽ പ്രവർത്തിക്കുന്നു. പക്ഷെ അവരെ കൊന്നതുകൊണ്ട് എന്താ ഗുണമുള്ളത്? ഓരോരുത്തരും ഏതാണ്? ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ചാണ്. പക്ഷെ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾ എന്താണ്? ഈ ത്രിഗുണങ്ങൾക്ക് മേലെ പോവുകയാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഫലങ്ങൾ ഉണ്ടാവുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭൗതിക നിലനിൽപ്പിന് നമ്മൾക്ക് കർമ്മങ്ങൾ ചെയ്യാണ്ട് പറ്റില്ല. നമ്മൾക്ക് ഭക്ഷണം കഴിക്കണം, കുക്ക് ചെയ്യണം, എന്താണ് ഭക്ഷണ പദാർത്ഥങ്ങൾ കിട്ടണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം, അതിനൊരു വരുമാനം കിട്ടണം, ഇതെല്ലാം നമ്മൾ ചെയ്യണം. പക്ഷെ എങ്ങനെ ചെയ്യണം? അത് ഭഗവാനുമായിട്ടുള്ള ബന്ധം വെച്ചിട്ട് ചെയ്യുക, ഭഗവാന് സമർപ്പിച്ചിട്ട് ചെയ്യുക. അപ്പൊ ഈ പ്രവൃത്തികളൊക്കെ നമ്മൾ ഭഗവാന് സമർപ്പിച്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാം എന്നുള്ളതാണ് പറയുന്നത്. അല്ലാതെ ഇതിൽ നിന്ന് മോചനമില്ല. ഇന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതോ തയോർനാവശമാകച്ചേത് തൗഹ്യസ്യ പരിപന്തിനോ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണ് അവ. അതാണ് പറയുന്നത്, ഓവറായിട്ട് ആസക്തി പാടില്ല നമ്മൾക്ക്. അതുകൊണ്ടാണ് എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യാൻ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മള് ഭരത മഹാരാജാവിനെയാണ് കാണുന്നത്. നമ്മൾ ഈ കഥ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണല്ലേ. അവൻ മരിക്കുന്ന സമയത്ത് ആ മാൻകുട്ടി അമ്മ മരിക്കും. അത് കഴിഞ്ഞിട്ട് ഈ മാൻകുട്ടിയുടെ ഓർമ്മയില് ആ രാജാവ് മരിക്കുന്ന കാരണം വേണ്ട എന്താവും? ബാബാ സ്റ്റേജിലെത്തിയിട്ട് ഭഗവാന് സ്വയം കണ്ടിരുന്ന ഒരാള് എന്തായി? അതിൽ നിന്ന് അതപ്പതിച്ച് എന്താവുന്നു? മാനായിട്ട് ജനിക്കുകയാണ്. പിന്നെ വീണ്ടും ഒരു ജന്മം എടുത്തിട്ട് ജഡഭരതനായിട്ട് ജനിച്ചിട്ടാണ് ആ രാജാവിന് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുന്നത്. അപ്പൊ എന്താണ് മരിക്കുന്ന സമയത്ത് നമ്മൾ എന്താണോ ഓർക്കുന്നത് അതെന്ന് പറയുന്നത് നമ്മൾ എന്താണ് പഴകിയിട്ടുള്ളത് അതായിരിക്കും. അപ്പൊ നമ്മുടെ പഴക്കങ്ങൾ എങ്ങനെയായിരിക്കണം? എപ്പോഴും ഭഗവാനെ ഓർക്കുന്ന രീതിയിലായിരിക്കണം. അപ്പൊ ഭഗവാനെയാണ് ആ സമയത്ത് ഓർക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് പോവാം എന്നുള്ളതാണ്. അപ്പൊ എന്താണ് പറയുന്നത്? അപ്പൊ ഇങ്ങനെ നമ്മൾ ഭഗവാനിൽ അർപ്പിച്ച ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക?
നമ്മൾക്ക് ഈ ഭൗതിക കാര്യങ്ങളൊക്കെ ഓവറായിട്ടുള്ള ഇൻട്രസ്റ്റ് കുറയും. അതായത് ആവശ്യത്തിന് ഭക്ഷണം, നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ടി ഭക്ഷണം കഴിക്കണം. അതുപോലെ നമ്മളുടെ ദേഹത്തിന് മറയ്ക്കാൻ വേണ്ടിയിട്ട് വസ്ത്രങ്ങൾ ധരിക്കണം, നീറ്റായിട്ട് ശുചിത്വമുള്ള വസ്ത്രങ്ങൾ ധരിക്കണം. ആ ഒരു ലെവലിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ മാറാൻ തുടങ്ങും. നമ്മളെ കാണിക്കാനുള്ള പ്രൊജക്ഷൻ ഉണ്ടല്ലോ, അത് കുറയും. നമ്മൾക്ക് എന്നെ ബാക്കിയുള്ളവർ അംഗീകരിക്കണം, എന്നെ അതിനെ പേര് നല്ലതായിട്ട് പറയണം, അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾക്ക് കുറയാനായിട്ട് തുടങ്ങും. അതുപോലെ അപ്പൊ ഈ വൈദിക നിബന്ധനകൾ അനുസരിക്കാന്ന് പറഞ്ഞ നമ്മുടെ യമനിയമങ്ങൾ പറയുന്നുണ്ട് അല്ലേ. നമ്മൾ മാംസാഹാരം കഴിക്കരുത്, അതുപോലെ തന്നെ എന്താണ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, ഗാംബ്ലിംഗ് ചെയ്യരുത്, ചൂതുകളെ അങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ, അതുപോലെ തന്നെ അന്യ സ്ത്രീകളിൽ ആഗ്രഹം ഉണ്ടാവരുത്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അത് ഭഗവാനോട് പ്രാർത്ഥിച്ച് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളെ ഈ 3 ഗുണങ്ങൾ കീഴ്പ്പെടുത്തില്ല എന്നാണ് പറയുന്നത്. അത് ഭഗവാൻ നമ്മൾക്ക് തരുന്ന ഒരു പ്രോമിസ് ആണ്. അപ്പൊ എന്താ ചെയ്യുന്നത്, അങ്ങനെ അപ്പൊ ഇങ്ങനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ കുറേശ്ശെ നമ്മൾക്ക് ഇങ്ങനത്തെ ആഗ്രഹങ്ങൾ കുറയും. മറ്റുള്ളവരെ പറ്റിയിട്ടുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ള ഇത് കുറയും. അതാണ്. അപ്പൊ എന്താണ് കൃഷ്ണാബോധം എന്ന് പറയുന്നതാണ് അവസാനം ഭഗവാനിൽ എത്തുക എന്നുള്ളതാണ്. ശ്രേയ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിത സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. അപ്പൊ എന്താ ചെയ്യുന്നത്, അപ്പൊ ഇതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. ചിലപ്പോൾ തെറ്റുകൾ പറ്റാം അല്ലേ. ഇപ്പൊ നമ്മൾക്ക് വേറെ വഴിയില്ലാന്നുണ്ടെങ്കിൽ, ഇപ്പൊ ചില കുട്ടികളുണ്ടാവും വീട്ടിൽ ഒരു ഗതി ഉണ്ടാവില്ല. അപ്പം പണില്ല, അച്ഛന് വയ്യ, അമ്മയ്ക്ക് വയ്യ. അപ്പൊ ചിലപ്പോൾ ജോലി ചെയ്യാൻ വിധിക്കപ്പെട്ടവരുണ്ടാവും, ചിലപ്പോൾ സ്കൂളിലേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ചിലപ്പോൾ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ മാംസം വെട്ടുന്ന പണിയൊക്കെ ആയിരിക്കും അവർക്ക് കിട്ടുന്നുണ്ടാവുക. അവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, കാരണം ഓവറായിട്ട് പഠിച്ചിട്ടില്ല, വേറെ ജോലി കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പൊ എങ്ങനെയെങ്കിലും കുടുംബം നോക്കണം എന്നുള്ളത് കൊണ്ട് അവർ ആ ജോലി ചെയ്യാണ്. അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്താണ്, അപ്പൊ തെറ്റോട് കൂടിയാണെങ്കിൽ തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുക, പക്ഷെ എന്ത് ചെയ്യണം, ഉള്ളില് അതിനോട് ആസക്തി ഉണ്ടാവരുത്. ഉള്ളിൽ എന്താ പറയേണ്ടത്, ഭഗവാനോട് സമർപ്പിക്കുക. എനിക്ക് വേറെ വഴിയില്ല ഭഗവാനെ, അതുകൊണ്ടാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നത്. അപ്പൊ ഭഗവാന് സമർപ്പിച്ച് അത്തരം ഒരു ജോലി ചെയ്ത് കഴിഞ്ഞാലും അതിൽ പാപമില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ മറ്റുള്ളവരെ അനുകരിച്ച് അവരുടെ കർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാം. പക്ഷെ അതെന്ത് ചെയ്യണം, ഭഗവാനില് സമർപ്പിച്ച് ചെയ്യുക. അവിടെ മൃഗാരിയൊക്കെയാണ് കാണിക്കുന്നത്. അന്യർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ നിർവഹിക്കുകയല്ല, സുകർത്തവ്യങ്ങൾ. അതായത് നമ്മളുടെ കർമ്മങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ അത് ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, നമ്മൾക്ക് ഭഗവാനിന്റെ അടുത്ത് നേരിട്ട് ഭഗവാനെ സമീപിക്കാനോ നേരിട്ട് എത്താനോ ബുദ്ധിമുട്ടാണ്, കാരണം നമ്മൾ അത്രയും പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു എന്താ പറയുക, ഒരു ഗുരുവിനെ സ്വീകരിക്കണം, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണം. അപ്പൊ ഈ ഭഗവത്ഗീത എന്നൊക്കെ പറയുന്നത് ഗുരു നിർദ്ദേശങ്ങളാണ്. കാരണം പ്രഭുപാദ നമ്മൾക്ക് വേണ്ടി എഴുതി തന്നുള്ള നിർദ്ദേശങ്ങളാണ്. പ്രഭുപാദ എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ഗുരുവാണ് അല്ലെ. അത് പരമ്പരാ ഗുരുവാണ്. നമ്മൾ പറഞ്ഞു, ബ്രഹ്മ, നാരദ, വ്യാസ അങ്ങനെ വന്നിട്ട് പരമ്പരയിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനത്തെ ഗുരുക്കന്മാര് നമ്മൾക്ക് തരുന്ന പുസ്തകങ്ങൾ, അവര് എന്ത് നിർദ്ദേശങ്ങളാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്, അതൊക്കെ നമ്മൾ പാലിക്കണം. അപ്പൊ എന്തുണ്ടാവും, നമ്മൾ പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ പോവും. അർജുന ഉവാച അധക്കേന പ്രയുക്തോയം ചാപം ചരതി പൂരുഷ അനിച്ഛന്നഭി വാർഷ്ണേയ ബലാധിപ നിയോജിത. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാവുന്നത്. അപ്പൊ ഇപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, അപ്പൊ ശരി, എല്ലാവർക്കും പാപം ചെയ്യണമെന്ന് ആഗ്രഹമൊന്നും ഉണ്ടാവില്ലല്ലോ, പക്ഷെ എന്തുകൊണ്ടാണ് വാർഷ്ണേയ എന്ന് പറഞ്ഞ വിഷ്ണുകുലത്തിൽ ജനിച്ചവൻ എന്നർത്ഥം കേട്ടോ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ആൾക്കാര് ഇങ്ങനെ തെറ്റുകൾ ചെയ്യുന്നത്, പാപങ്ങൾ ചെയ്യുന്നത്? തനിക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഈ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ പ്രകൃതിയോടുള്ള സമ്പർക്കം മൂലം ജീവസത്ത യാതൊരു മടിയും കൂടാതെ പല പാപങ്ങളും ചെയ്തു പോകുന്നു, ചിലപ്പോൾ തന്റെ ആഗ്രഹത്തിന് എതിരായിട്ട് പോലും. ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇപ്പൊ അധോലോകത്തിലുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഉണ്ട്, അതില്ലാന്ന് പറയാൻ പറ്റില്ല. അതില് ഇരയാവുന്ന ആൾക്കാർ എങ്ങനെയാണ്, അതിൽ ആൾക്കാരുടെ അവർ ഒരു തവണ അബദ്ധത്തിൽ ഏതെങ്കിലും ഒരു കൊല ചെയ്തു പോയിന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ജയിൽ ശിക്ഷയ്ക്ക് ഉള്ളിൽ പോകാൻ പേടിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ആൾക്കാരെ പിടിയിൽ പെട്ട് കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും അവരോട് കൊല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ മരണ ഭയം കൊണ്ട് ആൾക്കാർ ചെയ്യും അല്ലേ. അപ്പൊ ഈ അപ്പൊ ഇതാണ് 3 പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഒരു തവണ പാപം ചെയ്തു തുടങ്ങി കഴിഞ്ഞാൽ വീണ്ടും നിവൃത്തിയില്ലാണ്ട് പാപം ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ടാവും. ശ്രീ ഭഗവാനുവാച കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാത്മ വിദ്യേന മിക വൈരിണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്പൊ അർജുന രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിന്റെ ശത്രു. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്, നമ്മൾക്ക് ആദ്യം ഒരു ആഗ്രഹം വന്ന് നമ്മളൊരു തെറ്റ് ചെയ്യുന്നു അല്ലേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്താ ഉണ്ടാവുക, പിന്നെ എന്താണ്, അതിന് ശിക്ഷ ലഭിക്കും. അപ്പൊ എന്താണ്, എല്ലാവരും നമ്മളോട് ഒരു വിരോധ രൂപത്തിൽ പെരുമാറുമ്പോൾ നമ്മൾക്കതൊരു ക്രോധമായിട്ട്, നമുക്കൊരു ദേഷ്യമായിട്ട് വരികയാണ്. അല്ലെങ്കിൽ നമ്മളുടെ നല്ല കാര്യങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ നശിച്ചു, നമ്മുടെ വീട് മുഴുവൻ കൊള്ളയടിച്ചു പോയി, നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാണ്ടായി, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ നടന്നു എന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾക്ക് എല്ലാവരോടും ഒരു വെറുപ്പാണ്
അല്ലെ? ദൈവത്തിനോട് വെറുപ്പാണ് നമ്മൾക്ക് വരിക. എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു? നമ്മൾ ഒരിക്കലും നമ്മൾക്ക് അറിയില്ല എന്തെന്ന് നമ്മുടെ പൂർവ്വകർമ്മങ്ങളാണ് നമ്മൾക്ക് തിരിച്ചു വരുന്നത് നമ്മൾക്ക് അറിയില്ല. അപ്പൊ എപ്പോഴും നമ്മൾക്ക് മുമ്പിലുള്ള ആൾക്കാരോടാണ് നമുക്ക് ദേഷ്യം തോന്നുന്നത്. അപ്പൊ അങ്ങനെ വരുന്നത് അതിനെയാണ് കാമം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അപ്പൊ ഈ കാമമാണ് ഈ ലോകത്തിനെ നശിപ്പിക്കുന്ന ശത്രു. അപ്പൊ എന്താണ് ഈ ലോകത്തിനെ നശിപ്പിക്കുന്നത്? നമ്മുടെ ഈ ഭൗതിക ലോകത്തിലെ ശത്രു എന്ന് പറയുന്നത് കാമമാണ്. അപ്പൊ പാല് പുളിരസത്തിന്റെ സമ്പർക്കത്താൽ, അതുപോലെ പാലിൽ നമ്മൾ ഒരു തരി പുളി അതല്ലെങ്കിൽ ലൈമോ എന്തെങ്കിലും ഒഴിച്ചു കഴിഞ്ഞാൽ അത് തൈരായിട്ട് മാറും അല്ലെ? അപ്പൊ അതുപോലെയാണ് പാൽ എന്ന് പറയുമ്പോൾ അത്രയും നല്ല ഗുണങ്ങളുള്ളതാണ്. എന്താണ് ആ ഒരു മധുരം ഒക്കെ നല്ലതാണ്. പക്ഷെ പുളി വരുമ്പോഴോ തൈര് വരുമ്പോൾ തൈരിന് ഗുണങ്ങളില്ല എന്നല്ല, തൈരിന് വേറെ ഗുണങ്ങളാണുള്ളത് അല്ലെ? അപ്പൊ പാലിനും തൈരിനെയും കൂടി നമുക്ക് കമ്പയർ ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. അപ്പൊ അതുപോലെയാണ് ഈ കാമം എന്ന് പറയുന്നത് ക്രോധമായിട്ട് മാറുന്നു പറയുകയാണ്. ആദ്യം പാലായിരുന്നത് അതില് എന്താണ് രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിൽ എന്തായി? ക്രോധമായി, ക്രോധം വൃത്തിയായി. അപ്പൊ പിന്നെ ബുദ്ധി പ്രവർത്തിക്കേണ്ടാവും. നമ്മൾ എന്ത് പ്രവർത്തികളാണ് ചെയ്യുന്നത്? അപ്പൊ നമ്മൾ ഡ്രഗ് അഡിക്റ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ? അപ്പൊ അതിന് പകരം എന്ത് ചെയ്യണം? ഈ കാമത്തിനെ എന്ത് ചെയ്യുക? നമ്മൾക്ക് ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹത്തിന് ഭഗവാനിൽ എത്താനുള്ള ഒരു ആഗ്രഹമായിട്ട് മാറ്റി കഴിഞ്ഞാലോ അത് നല്ല ആഗ്രഹമായിട്ട് മാറി. അപ്പൊ നമ്മൾ തെറ്റുകൾ ചെയ്യില്ല, നമ്മൾ സത്വഗുണത്തിൽ ഉയരുകയാണ് ചെയ്യുന്നത്. രണ്ടും വ്യത്യാസമുണ്ട്. രജോ ഗുണത്തിൽ പോകുമ്പോൾ നമ്മൾ തെറ്റുകൾ ചെയ്യുന്നു, സത്വഗുണത്തിൽ പോകുമ്പോൾ അത് ഭഗവാനോട് അടുക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ആഗ്രഹങ്ങളെ ഭഗവാനിലേക്ക് തിരിക്കുക, ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു ആഗ്രഹമായിട്ട് മാറുക. അപ്പൊ എന്ത് ചെയ്യും? നമ്മുടെ ശത്രുക്കളൊക്കെ എന്തായി മാറും? മിത്രങ്ങളായി മാറും. കാരണം ഭഗവാന്റെ സൃഷ്ടികളാണ് അവര്. അപ്പൊ നമ്മളൊരു സിബ്ലിങ്സ് മാതിരി ആവുകയാണ്. ധൂമേന മ്രിയതേ യഥാദർശോ മലേന ച യഥേലേ യഥോ യഥോൽബേനാവൃതോ ഗർഭസ്തദാ തേനേദമാവൃതം. അപ്പൊ പുക തീനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തങ്ങളായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പൊ ഇതിൽ ഓരോ ജീവജാലങ്ങൾക്കും ഓരോ തരാണ്. മനുഷ്യജീവിതം എന്ന് പറയുന്നത് എന്താണ്? ഒരു തീയനെ പുക അല്ലെ? അപ്പൊ എന്താണ് ഒരു ജീവാത്മാവിന്റെ അതിന് ജസ്റ്റ് ഒന്ന് ഊതി വിട്ട് കഴിഞ്ഞാൽ ആ എന്ത് വരും? ആ തീയനെ നമ്മൾക്ക് ജ്വലിപ്പിക്കാൻ പറ്റും. അപ്പൊ നമ്മൾക്ക് ഏറ്റവും എളുപ്പമാരാണ് മനുഷ്യന്മാരാണ്. കാരണം നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട്. മനസ്സിലാവുകൊണ്ട് പറയുന്നത് നമ്മളുടെ ആ ഗുണങ്ങളെ എന്താ കാരണം? നാമസങ്കീർത്തനം കൊണ്ട് നമ്മളുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷേ ഈ കണ്ണാടിയിലത്തെ പൊടി എന്ന് പറയുന്നത് കുറച്ചും കൂടി കുറെ നാൾ അടിഞ്ഞു കഴിഞ്ഞാൽ അത് പോവാനായിട്ട് പൂർണ്ണമായിട്ട് വൃത്തിയാവാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെയാണ് ജീവജാലങ്ങളുള്ളത്. അതുപോലെ മരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് അനങ്ങാൻ പറ്റില്ല, അവർക്ക് ഒരേ സ്ഥിതിയിൽ നിൽക്കണം, വെയിലെ ചൂട് എല്ലാം തണുപ്പും കൊള്ളണല്ലേ? അതുപോലെയാണ് അതാണ് ഗർഭത്തിന്റെ ഉള്ളിൽ ഭ്രൂണം എന്ന് പറയുന്നത്. അന്ധകാരത്തിൽ നിൽക്കുന്ന മാതിരിയാണ്. അപ്പൊ അതിനെ അവർക്ക് സ്വയം നീക്കാൻ പറ്റില്ല, നിസ്സഹായരാണ് അവര്. ഓക്കെ. അപ്പൊ മനുഷ്യൻ എന്താ ഗുണമുള്ളത്? നമ്മൾക്ക് സ്വയം ഒന്ന് ഊതിക്കഴിഞ്ഞാല് അതെല്ലാം തീനെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാം. അതാണ് നാമസങ്കീർത്തനത്തിൽ കൂടെ നമ്മളുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഭഗവാന്റെ അടുത്ത് പോവാം. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യ വൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണ അനേലച. അപ്പൊ ഒരിക്കലും തൃപ്തിപ്പെടാനാവാത്തതും. അപ്പൊ ഈ കാമം കൊണ്ടാണ് എല്ലാ ഇതും നമ്മളുടെ മനസ്സ് ആവരണം ചെയ്യപ്പെട്ടുള്ളത്. അതിനെ നീക്കം ചെയ്യണം. അതിനെ നീക്കം ചെയ്യണം എന്നാണ് ചേതോ ദർപ്പണ മാർജനം, നാമസങ്കീർത്തനം ചെയ്യുക, ഭക്തി സേവനങ്ങൾ ചെയ്യുക. അപ്പൊ ഇന്ദ്രിയ ഭോഗങ്ങൾ, അപ്പൊ നമ്മൾക്ക് ജീവിക്കാനുള്ള ഓരോരോ ആഗ്രഹങ്ങൾ, ഞാൻ അങ്ങനെ അത് ചെയ്യണം, ഇത് സാധിക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ കുറച്ചിട്ട് എന്ത് ചെയ്യുക? ഭഗവാൻ എന്താണ് ഇഷ്ടമുള്ളത് അത് ചെയ്യാൻ തുടങ്ങുക. അല്ലാന്നുണ്ടെങ്കിൽ കാമം കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. അതായത് എരിയുന്ന എണ്ണയിൽ തീ ഒഴിക്കുക എന്ന് പറയുന്നത് ഉണ്ടാവുക, അത് ആളിക്കത്തും അല്ലെ? അല്ല, ആ തീയിൽ വന്നിട്ട് എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ അത് ആളി കത്തും അല്ലെ? അതുപോലെ തന്നെയാണ്. അത് ഒരിക്കലും നിൽക്കില്ല. അവിടെ ഒരു സാച്ചുറേഷൻ പോയിന്റ് ഇല്ല അവിടെ. അതാണ് പറയുന്നതാണ് കാമം. അപ്പൊ കാമം എന്ന് പറയുന്നത് എന്താണ്? ഒരാളുടെ ശത്രുവാണ്. ഇന്ദ്രിയാണി മനോബുദ്ധ്യർ അസി അസ്യാധിഷ്ഠാനമുച്ചതേ ഏതര വിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്യയെ മോദിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതൊക്കെയാണ്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. ഇതിവിടെ പറഞ്ഞു അല്ലെ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. 5 കുതിരകൾ എന്ന് പറയുന്നത് എന്താണ്? അറിയാത്ത ആൾക്കാർ വീണ്ടും കോൺസെൻട്രേറ്റ് ചെയ്യാട്ടോ, അത് ഇമ്പോർട്ടന്റ് ആണ്. 5 ഇന്ദ്രിയങ്ങളാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് ഈ 5 കുതിരകള്. അതുപോലെ തന്നെ അതിന്റെ കടിഞ്ഞാണെന്ന് പറഞ്ഞ ചരടുണ്ടല്ലോ, അതാണ് എന്ത് നമ്മളുടെ മനസ്സ് എന്ന് പറയുന്നത്. അതിനെ പിടിച്ചിട്ടുള്ളത് ബുദ്ധി. അപ്പൊ ഈ ബുദ്ധി വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ കയ്യിലത്തെ ഈ ബുദ്ധിയുടെ, നമ്മുടെ ബുദ്ധിക്ക് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം എന്ന് പറയുമല്ലോ. ഒന്ന് അഴഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മുടെ മനസ്സിനനുസരിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ എന്താവും? ഈ ചരട് അഴഞ്ഞു എന്നർത്ഥം. ഈ ചരട് അഴഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നത്? 5 കുതിരകളും 5 ഭാഗത്തേക്ക് പോകും. അപ്പൊ പിന്നെ ആ വണ്ടിയുടെ അവസ്ഥ എന്താണ്? ഈ വണ്ടിയാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അതിൽ ബാക്കിൽ കാണിച്ചു നിൽക്കുന്നതാണ് ജീവാത്മാവ്. അപ്പൊ ജീവാത്മാവിനെ നോക്കിയിരിക്കാനേ പറ്റുള്ളൂ. ആ വണ്ടി വന്നിട്ട് 4 പീസായിട്ട് പോകും. അപ്പൊ നമ്മൾ ഭൗതിക ആഗ്രഹങ്ങൾ മുഴുകി നമ്മൾ നശിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
അപ്പൊ മനസ്സ് എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാണ് അല്ലെ? മനസ്സിൽ നിന്നാണ് നമുക്ക് ആഗ്രഹങ്ങൾ വരുന്നത്. അപ്പൊ ആ മനസ്സിനെ അടച്ചാല്, അതായത് ആ ചരടിനെ അടച്ചു കഴിഞ്ഞാല് പിന്നെ ബുദ്ധിക്ക് അതിന്റെ മേലെ കൺട്രോൾ ഇല്ല. അപ്പം ആത്മാവ് സാക്ഷിയായിട്ട് ഇരിക്കാനേ പറ്റുള്ളൂ. മനസ്സിലാവുണ്ടോ പറയുന്നത്? അപ്പൊ അതീന്ദ്രിയ ജ്ഞാനികളെ കണ്ടുമുട്ടണം എന്ന ലക്ഷ്യമില്ലാതെ സ്നാനത്തിന് വേണ്ടി മാത്രം തീർത്ഥാടനം നടത്തുന്നവൻ വെറും പശുവോ കഴുതയോ ആണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ പഞ്ചലോഹ നിർമ്മിതമായിട്ടുള്ള ഈ ദേഹത്തിനെ നമ്മൾ ആത്മാവായിട്ട് കരുതാണ്. അതാണ് നമ്മുടെ ആദ്യത്തെ തെറ്റ്. ഓക്കെ. പിന്നെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെയാണ് നമ്മൾ എന്തായിട്ട് പറഞ്ഞത്, അവരെയാണ് പൂജിക്കേണ്ടത്, എന്റെ ഭാര്യ, എന്റെ മക്കൾ. അതിന് മേലെ ഭഗവാൻ ഉണ്ട്, നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടെന്ന് നമ്മൾ അറിയുന്നില്ല. അപ്പൊ എന്താ ചെയ്യണത്? അപ്പൊ നമ്മൾ എല്ലാവരും ഈ അമ്പലങ്ങളൊക്കെ ടൂറൊക്കെ പോകും അല്ലെ? അപ്പൊ ടൂറൊക്കെ പോകുമ്പോ എന്താ ചെയ്യുക? ഈ അമ്പലങ്ങളിൽ പോയിട്ട് നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയാണ് അവിടുത്തെ വിഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതൊക്കെ ഒരു ഒബ്സർവേഷൻ നടത്തിയിട്ട് വരും. അപ്പൊ അങ്ങനെ പോകുന്ന ആൾക്കാര് തീർത്ഥാടനത്തിന് പോവല്ല, വെറുതെ പശുവിന്റെ കഴുതി അല്ലെങ്കിൽ കാക്കകളുടെ പോലെ എന്ന് പറയും നമ്മള്. കാരണം ആ ബുദ്ധി ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുന്നില്ല. അവരൊരു ഷോ പീസ് കാണാൻ വേണ്ടി പോവാണ്. അവിടെ കൊത്തുപണികൾ എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് കാണാനാണ് പോകുന്നത്. പക്ഷെ നമ്മൾ എന്തിനാണ് പോണ്ടത്? ഭഗവാനെ കുറിച്ച് അറിയാൻ. അവിടുത്തെ എന്തൊക്കെയാണ് അവിടുത്തെ ഐതിഹ്യങ്ങൾ, ഭഗവാൻ എന്തൊക്കെയാണ് ഭക്തന്മാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഭക്തനും അതായത് ഗുരുവായൂരിലൊക്കെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ കുറൂരമ്മയെ പറ്റിയിട്ട്, ഭൂതാനത്തിനെ പറ്റിയിട്ട് ഒക്കെ അറിയാൻ ശ്രമിക്കണം. തസ്മാത് ത്വാമിന്ദ്രിയാണി യദോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹീഹ്യേനം ജ്ഞാനവിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ആ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തോടും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന കാമത്തെ നശിപ്പിക്കുക. അപ്പൊ നമ്മൾക്ക് ആദ്യം എന്താ വേണ്ടത്? കാമം ഇല്ലാണ്ടാവണം. കാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികാഗ്രഹങ്ങൾ കുറയണം. അപ്പൊ അതിനെന്ത് വേണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ആത്മസാക്ഷാത്കാരത്തിന്റെ ത്വരയെയും വിജ്ഞാനത്തെയും നശിപ്പിക്കുന്ന ഈ മഹാപാപിയായ കാമമാകുന്ന ശത്രുവിനെ നിർവീര്യനാക്കാൻ കഴിയും. ആത്മാവ് ശരീരമല്ലെന്ന് ഗ്രഹിക്കലാണ് ജ്ഞാനം. വിജ്ഞാനം ആത്മാവിനെ കുറിച്ചുള്ള സവിശേഷ ജ്ഞാനവും ആത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവ് ആശ്ചര്യകരവും അതിരഹസ്യവുമാണ്. ഇപ്പൊ നമ്മൾ വലിയൊരു കാര്യമാണ് ഇതിൽ നിന്ന് പഠിച്ചിരുന്നത് ഭഗവത്ഗീത ക്ലാസ്സിൽ കൂടി. എന്താണ്? നമ്മൾക്കൊരു ആത്മാവുണ്ട്, ആ ആത്മാവിന് മരണമില്ല, നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് ഒരു ശരീരം മാറുന്ന പോലെയാണ് പോകുന്നത്. അപ്പൊ ആ ആത്മാവിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇതൊക്കെ വലിയ രഹസ്യമായിട്ടുള്ള അറിവല്ലേ? അപ്പൊ എന്താണ്? അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും വലിയ കാര്യം എന്താണ്? ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ എന്നുള്ളതാണ്. എത്ര വലിയൊരു കാര്യമാണ് അല്ലെ? ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ അതേ ഒരു അംശമാണ് നമ്മള്. ഈ ശരീരം മാത്രമാണ് വേറെ മാറിയുള്ളൂ. അപ്പൊ ഈ ശരീരം മാറ്റി കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ അടുത്തേക്കാണ് പോകാൻ പോണതെന്ന് അറിയുന്നത് എത്ര വലിയ കാര്യമാണെന്ന് ആലോചിച്ച് നോക്കൂ. കൃഷ്ണാബോധത്തിനെ തോടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കൃഷ്ണസേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ കാമത്തെ ദൈവപ്രേമമാക്കി മാറ്റാൻ കഴിയും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? ഈ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാനോ ഭഗവത്ഗീത വായിക്കാനോ കഥകൾ കേൾക്കാൻ, ഭഗവാന്റെ കഥകൾ കേൾക്കാനോ ഭക്തിയുടെ സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെന്തായി മാറും? അത് ഈ കാമം എന്ന് പറയുന്നത് ഭഗവാനുള്ള പ്രേമമായിട്ട് മാറും. ഭഗവാൻ നമ്മൾ ഇഷ്ടപ്പെടും. ഇന്ദ്രിയാണി പരാണ്യാഹ്യോർ ഇന്ദ്രിയേ പരമന മനസ്സസ്തു പരാ ബുദ്ധിരിയോ ബുദ്ധേ പരതസ്തു സ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സേന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി. മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പൊ ഇത് ശരീരമാണ്. ശരീരത്തിൽ ഇന്ദ്രിയങ്ങളുണ്ട് അല്ലെ? ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ എങ്ങനെയാ പറ്റുക? മനസ്സിനെ കൺട്രോൾ ചെയ്തിട്ട്. അപ്പം ഇന്ദ്രിയങ്ങളെക്കാളും മേലെയാണ് മനസ്സ്. ഈ മനസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഏതിനനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്? ബുദ്ധിക്ക് അനുസരിച്ചാണ്. അപ്പൊ ബുദ്ധി അതിന് മേലെയാണ് ആത്മാവ്. അപ്പൊ ഇതാണ് ഇതാണ് ലാഡറാണ് കേട്ടോ. കാമത്തിന് അപ്പൊ എന്താണ് നമ്മളുടെ ഇത് എങ്ങനെയാണ്? കാമം എങ്ങനെയാ പ്രവർത്തിക്കുക? മനസ്സ് മുഖാന്തരമാണ്. ഇന്ദ്രിയങ്ങൾ അല്ലെ? ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്നു, കേൾക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഇത് എവിടെ വരുന്ന ആഗ്രഹങ്ങൾ എവിടെയാണ് വരുന്നത്? ഉള്ളിൽ, മനസ്സിൽ വരും. പക്ഷെ ആ മനസ്സിന് നമുക്ക് നിയന്ത്രണം വേണ്ട. ഇതൊന്നും എനിക്ക് വേണ്ടതല്ല, അതൊക്കെ വെറുതെ തോന്നുന്നതാണ് എന്നുള്ള ഒരു ദൃഢനിശ്ചയം നമ്മുടെ ഉള്ളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്രവൃത്തി ചെയ്യില്ല അല്ലെ? ഇതെനിക്ക് നല്ലതല്ല, എനിക്ക് എന്തെങ്കിലും ദ്രോഹം വരാൻ പോകുന്നുണ്ട്. ഇപ്പൊ നമ്മൾക്ക് ലഡ്ഡു ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചോളൂ. ഓക്കെ. ആ സ്വീറ്റ് പക്ഷേ നല്ല ഷുഗർ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എന്താണ്? ആ ലഡ്ഡു കാണുമ്പോൾ എന്താ വിചാരിക്കുക? അയ്യോ, എനിക്ക് ഷുഗർ ഉണ്ട്, എന്റെ ഓരോ ഭാഗങ്ങളൊക്കെ മുറിച്ച് കളയേണ്ടി വരും, ഇത് ഡേഞ്ചർ ആണ്, ഞാൻ കഴിക്കുന്നില്ല. അതാണ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ആ മനസ്സിൽ നമ്മൾ തീരുമാനം എടുക്കുകയാണ്. അപ്പൊ കൃഷ്ണാബോധം ഉള്ളിടത്ത് ഇങ്ങനത്തെ ഒരു തീരുമാനം നമ്മൾക്ക് വരും. തെറ്റായിട്ടുള്ള തീരുമാനം നമ്മൾ എടുക്കില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആത്മാവ് ഭഗവാനുമായിട്ടാണ് നേരിട്ട് ബന്ധം അല്ലെ? അപ്പൊ എന്താണ് പറയാ? ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങളെല്ലാം എന്തായിരിക്കും? ഭഗവാന്റെ അധീനത്തിലായിരിക്കും. അപ്പൊ എന്താണ്? അപ്പൊ നമ്മൾക്കറിയാം ആത്മാവിന്റെ മൂലസ്വരൂപം എന്താണ്? ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ്. അപ്പൊ ഭഗവാൻ ആ ബുദ്ധി കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? എല്ലാം നല്ലതായിരിക്കും. അപ്പൊ വിഷപ്പല്ലുകൾ അപ്പൊ ഈ ഇന്ദ്രിയങ്ങളൊക്കെ എന്താണ്? അപ്പൊ എത്ര പറഞ്ഞിട്ട് അപ്പൊ അറിയാം, 2 തവണ ലഡ്ഡു കണ്ടു കഴിഞ്ഞിട്ട് എന്തായാലും കഴിക്കില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനോടുള്ള ആഗ്രഹം തോന്നില്ല. ഇന്ദ്രിയങ്ങള് നമ്മളുടെ നിയന്ത്രണത്തിൽ വരും.
അപ്പൊ എന്താണ്, വിഷപ്പല്ല് പോയ പാമ്പിനെ പോലെ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഏവം ബുദ്ധേ പരം ബുദ്ധിയ സംസ്തഭ്യാത്മാനമാത്മന ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസതം. അപ്പൊ എന്താ പറയേണ്ടത്? അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? ഭഗവാൻ ഈ ഇന്ദ്രിയങ്ങൾക്കെല്ലാം അതീതനാണെന്ന് അറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആത്മീയ ബുദ്ധി, നമ്മളുടെ ശരിയായിട്ടുള്ള ബുദ്ധിയും ശക്തിയെല്ലാം ഉപയോഗിച്ചിട്ട് എന്റെ മനസ്സിനെ ഉറപ്പിക്കണം. ഞാൻ എന്താണ്? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ട് ഞാൻ ഈ കാമത്തിനെ തോൽപ്പിക്കും, ഞാൻ ഈ കാമത്തിന്റെ താഴെ പോവില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഭഗവാൻ എന്ന് പറയുന്നത് ഒരു ശൂന്യതയല്ല, ഒരു പ്രകാശമല്ല, അതിനു മേലെ ഒരു വ്യക്തിഗത രൂപമാണ് ഭഗവാനുള്ളത് എന്നുള്ളത് നമ്മള്. അപ്പൊ ഭഗവാന്റെ സേവകനാണ് നമ്മള്, ഭഗവാന്റെ സേവ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ധർമ്മം എന്നുള്ളത് നമ്മൾക്ക്. അപ്പൊ അതുപോലെ അപ്പൊ നമ്മളുടെ മനസ്സ് എപ്പോഴാണ് നമ്മുടെ ശത്രുവാകുന്നത്? ഭൗതിക ആഗ്രഹങ്ങൾക്ക് അതീതനാവുമ്പോൾ. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ മനസ്സ് നമ്മളുടെ ബന്ധുവായിട്ട് മാറും. അപ്പൊ എന്താണ്? ആത്മാവിന്റെ ഏറ്റവും ശത്രു എന്ന് പറയുന്നത് ഇന്ദ്രിയ സുഖത്തിനും അതീശത്തിനുമുള്ള ആഗ്രഹമാണ്. അപ്പൊ ഭൗതിക ആഗ്രഹങ്ങൾ നമ്മൾക്ക് ഇല്ലാണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഭഗവാനിലേക്കാണ് നമ്മൾ തിരിച്ചു പോകേണ്ടത്. അപ്പൊ ഏറ്റവും വലിയ ഒരു ഗോൾഡൻ ചാൻസ് നമ്മൾക്ക് തന്നേക്കാണ് ഭഗവാൻ, ഈ മനുഷ്യജന്മം തന്നിട്ട്. അതിനും മേലെ ഈ ഭഗവത്ഗീത ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ ഓരോരുത്തരും വന്നിരുന്ന അനുഗ്രഹം നമ്മൾക്ക് കിട്ടിയിരിക്കുകയാണ് അല്ലെ. ഇത് മനസ്സിലാക്കാനായിട്ട് ശരിക്കും നമ്മുടെ ജന്മം എന്താണ്, നമ്മുടെ ജന്മത്തിന്റെ ലക്ഷ്യം എന്താണ് മനസ്സിലാക്കാനുള്ള ഒരു അനുഗ്രഹം നമ്മൾക്ക് ഭഗവാൻ തന്നേക്കാണ്. അപ്പോ അതിനെ മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കർമ്മങ്ങൾ എന്തിനു വേണം? ഭഗവാൻ അധിഷ്ഠിതമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.